ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ദൈവാസുര സമ്പദ് വിഭാഗ യോഗോ നാമ അത ഷോഡശോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവാസുര ഭാവങ്ങൾ എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. വേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കീർത്തനാരചന സമയമുണ്ട് നല്ലോണം. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലു ചൊല്ലു മാതാജി, ചൊല്ലു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കോരുണ്ണി കുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്കോ പേരുണ്ണി കൃഷ്ണൻ എന്നങ്ങനെ ഉണ്ണി വായറ്റത്തു ചേറുമുണ്ടങ്ങനെ ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങനെ ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങനെ ഉണ്ണിത്താളകൾ ചിലമ്പു ഉണ്ടങ്ങനെ ഉണ്ണിക്കാൽ രണ്ടും തുടുതുടായങ്ങനെ ഉണ്ണിയരയിലക്കിങ്ങിണി അങ്ങനെ ചങ്ങാതിയായിട്ടൊരേട്ടനുണ്ട് അങ്ങനെ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചങ്ങാതിമാരായി പിള്ളേരും അങ്ങനെ ശങ്കരൻ കൂടെ പുകഴ്ത്തുന്നതങ്ങനെ വൃന്ദാവനത്തിലൊരാഘോഷമങ്ങനെ ദുഷ്ടരെ കൊല്ലുന്ന കൂത്തുകളങ്ങനെ രാസക്കാളിക്കുള്ള കോപ്പുകളങ്ങനെ പീലിത്തിരുമുടി കെട്ടിക്കൊണ്ടങ്ങനെ പിച്ചകമാലകൾ ചാർത്തിക്കൊണ്ടങ്ങനെ പോർത്തുമോടക്കുഴൽ മിന്നുമാറങ്ങനെ ഓമനയായ തിരുനെറ്റി അങ്ങനെ തൂമയിൽ നല്ല കുറികളും അങ്ങനെ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചിത്തം മയക്കും പുരികങ്ങൾ അങ്ങനെ അഞ്ജന കണ്ണുമാം നാസയും അങ്ങനെ ചെന്തൊണ്ടേ വായ്മലർ ദന്തങ്ങൾ അങ്ങനെ കൊഞ്ചൽ തൂളുമ്പം കാവിളിണയങ്ങനെ കുണ്ടലം മെല്ലെ ഇളകുമാറങ്ങനെ രത്നക്കുഴലും വിളിച്ചു കൊണ്ടങ്ങനെ പണ്ടേ വിലസുന്ന കൗസ്തുഭമങ്ങനെ വിസ്തൃതമാം തിരുമാറിടമങ്ങനെ ഓടൽ കുഴൽ വിളി പൊങ്ങുമാറങ്ങനെ പേടമാൻ കണ്ണിമാരോടും അങ്ങനെ കോടൽക്കാർ വർണ്ണന്റെ ഈടുകൾ അങ്ങനെ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ആരാ ചൊല്ലണേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ.
നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം വൃന്ദാവനസ്ഥിതം നാരായണം ദേവവൃന്ദൈരഭിഷ്ടുതം നാരായണം ദിനകരമത്യകം നാരായണം ദിവ്യകനകാംബരധരം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം പങ്കജലോചന നാരായണം ഭക്തസങ്കടമോചനം നാരായണം പങ്കജലോചനം നാരായണം ഭക്തസങ്കടമോചനം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം കരുണാപയോനിധിം നാരായണം ഭവ്യശരണാഗതനിധിം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം രക്ഷിത ജഗത്രയം നാരായണം ചക്രശിക്ഷിതാസുരജയം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം അജ്ഞാനനാശകം നാരായണം ശുദ്ധവിജ്ഞാനഭാസകം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം ശ്രീവത്സഭൂഷണം നാരായണം അന്തഗോവത്സഭൂഷണം നാരായണം ശ്രീവത്സഭൂഷണം നാരായണം നന്ദഗോവത്സഭൂഷണം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം ശൃംഗാരനായകം നാരായണം പദഗംഗാവിദായകം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം ശ്രീകണ്ഠസേവിതം നാരായണം നിത്യവൈകുണ്ഠവാസിനം നാരായണം ശ്രീകണ്ഠസേവിതം നാരായണം നിത്യവൈകുണ്ഠവാസിനം നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം നാരായണം ഭജെ നാരായണം ലക്ഷ്മി നാരായണം ഭജെ നാരായണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ശ്രീ മാതാജി. ഇനി ആരാ ചൊല്ലണേ? ഹരേ കൃഷ്ണ. ആരെങ്കിലും ചൊല്ലുന്നോ? ഹരേ കൃഷ്ണ. ഞാനൊരു ചെറിയൊരു കീർത്തനം ചൊല്ലാം. നീലമേഘശ്യാമാരാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല. നീലമേഘശ്യാമാ രാധേ ഗോപാല നിത്യാനന്ദമൂർത്തേ രാധേ ഗോപാല.
शङ्खचक्रगदाधारी राधे गोपाल जय राधे गोपाल जय राधे राधे गोपाल नित्यानंद मूर्ते राधे गोपाल नंदकुमार नवनीत चोरा राधे गोपाल जय राधे गोपाल जय राधे राधे गोपाल नित्यानंद मूर्ते राधे गोपाल नीलमेघ श्यामा राधे गोपाल नित्यानंद मूर्ते राधे गोपाल जय राधे गोपाल जय राधे राधे गोपाल नीलमेघ श्यामा राधे गोपाल नित्यानंद मूर्ते राधे गोपाल. ഹരേ കൃഷ്ണ. ഇനി ഉണ്ടല്ലോ ഒരു 3 മിനിറ്റ്. രേണുമാതാജി ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് ധന്യമാതാജി. നന്നായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നല്ല രേണുമാതാജി ഓക്കെ ആണോ? നീ ധന്യമാതാജി ഒന്ന് ഒരു ചെറിയൊരു കീർത്തനം ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി പ്രാണേശ വിശ്വം ഭരകൈടഭാരേ വൈകുണ്ഠ നാരായണ ചക്രപാണി ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി ഹരേ മുരാരേ മധുസൂദനാദ്യ ശ്രീരാമ സീതാ വരരാവണാരേ ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി ശ്രീയാദവേന്ദ്രാദിധരാംബുജാക്ഷ ഗോപീ സുഖദാനദക്ഷ ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി ധരാധരോദ്ധാരണാഗോപവേശ വിഹാരലീലാ കൃതബന്ധുശേഷ ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി ശ്രീജാനകി ജീവന രാമചന്ദ്ര നിശാചരാരേ ഭരതാകജേശ ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി നാരായണാനന്ദ ഹരേ നൃസിംഹ പ്രഹ്ലാദ ബാധാ ഹരഹേ കൃപാലോ ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി ജിഹ്വേ പിബ സ്വാമൃതമേതദേവ
ഗോവിന്ദ ദാമോദര മാധവേതി ജിഹ്വേ പിബ സ്വാമൃതമേതദേവ ഗോവിന്ദ ദാമോദര മാധവേതി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. സ്വീറ്റ് ആയിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. തുടർന്നല്ലേ വേറെ ആരെയും എന്തോ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. സ്റ്റാർട്ട് ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഒരു സെക്കൻഡ്. കഫ് ഉണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. നന്നായിട്ടുണ്ട്. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. मूकं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्. ओम श्री कृष्ण परमात्मने नमः. ओम श्री कृष्ण परमात्मने नमः. ओम श्री कृष्ण परमात्मने नमः. नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने. नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणी. जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंदा. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna, Krishna Mataji. Sri Devi Mataji and the hand raise ചെയ്തത്. Hare Krishna. Hare Krishna. Okay. അതറിയാണ്ട് വന്നതാ. Okay. പാട്ട് പാടാൻ വേണ്ടിയിട്ടാണോ അതല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനാണോ എന്ന് വിചാരിച്ചു. ഞാന് Hare Krishna. എന്ത് കൈ തട്ടിയപ്പോ അറിയാണ്ട് വന്നു പോയതാ. Okay. Hare Krishna. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിക്ക് സുഖമില്ലാതെ വന്നു. മാതാജി ഹരേ കൃഷ്ണ. അതിപ്പോ എത്ര ദിവസമായി തൊണ്ട ത്രോട്ട് ഇൻഫെക്ഷൻ എത്ര ദിവസമായി അത് നമ്മള് ക്ലാസ് കഴിയുമ്പോഴേ ഉണ്ടാവും. ക്ലാസ് കഴിഞ്ഞിട്ട് 2 ദിവസം റെസ്റ്റ് റെസ്റ്റ് എടുക്കേണ്ടി വരും. എന്നാലും അത് ഇപ്പോഴത്തെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറാൻ ഭയങ്കര സമയം പിടിക്കും. മാതാജി ഹരേ കൃഷ്ണ. അത് ക്ലാസ്സുകൾ ഉള്ളത് കൊണ്ട് മിണ്ടാണ്ട് പോവും. അതന്നെയാണ് പ്രശ്നം. അത് 2 ദിവസം തീരെ റെസ്റ്റ് ഇല്ലാണ്ടല്ലേ മാതാജി ഹരേ കൃഷ്ണ. 3 മണിക്ക് 2:30 തുടങ്ങുന്നത്. 2:30 വിമല മാതാജിയുടെ ക്ലാസ്, അനുരാധ ഉപാധ്യായ മാതാജിയുടെ ക്ലാസ്, അങ്ങനെ 1 by 1 ആയിട്ട് വരുമ്പോ റെസിറ്റേഷൻ ഒക്കെ വരുമ്പോഴേക്കും കുറെ അങ്ങ് പിന്നെ അതുപോലെ തന്നെ എന്തോ ഒരുപോലെ ആയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അധ്യായം 16 ദേവാസുര സമ്പദ് വിഭാഗ യോഗം എന്ന് പറയുന്ന ദേവാസുരന്മാരുടെ ക്യാരക്ടേഴ്സ്. ദേവാസുരന്മാരുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ മീനിങ് ക്യാരക്ടർ എന്നുള്ളതാണ്. ദേവാസുര സമ്പദ് വിഭാഗ യോഗം 2 തരത്തിലാണ് ആളുകൾ. ഇന്നലെ ഭഗവാൻ പറഞ്ഞു ക്ഷരം അക്ഷരം. അതുപോലെ ദേവന്മാരും അസുരന്മാരും 2 തരത്തിലാണ് നമ്മളുടെ ക്യാരക്ടർ വരുന്നത്. അതേത് ജീവിയിലാണെങ്കിലും അതുപോലെയാണ് വരുന്നത്. അപ്പം നമ്മള് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്നശ്രാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ദേവാസുര സമ്പദ് വിഭാഗ യോഗം എന്ന് പറയുന്ന 16th ലെസൺ. നമ്മള് ഭഗവത്ഗീത 18 അധ്യായങ്ങളില് നമ്മള് 700 ശ്ലോകങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്ന ഇതിന്റെ ജ്ഞാനയോഗം എന്ന സെക്ഷൻ. ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, പിന്നെയുള്ള 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം. അതിലെ 6 ലെസൺസ് ലാസ്റ്റ് ജ്ഞാനയോഗത്തിന്റെ ഇതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അധ്യായം 16 എന്ന് പറയുന്നത് ഭഗവാൻ പത്മപുരാണത്തില് നമ്മൾ ആദ്യത്തെ ലെസണിൽ പറഞ്ഞതാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് മഹാലക്ഷ്മിയോട് മഹാവിഷ്ണു പറഞ്ഞു, ഭഗവത്ഗീത ഞാൻ തന്നെയാണ് സ്വയം മാനിഫെസ്റ്റ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. നീ പേടിക്കണ്ട മഹാലക്ഷ്മി, നീ അവരൊക്കെ സമാധാനമായിട്ട് അവര് ജീവിച്ചോളും. ഋഷിമാരൊക്കെ ഭഗവത്ഗീത നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അവര് കൂടുതൽ പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്തത്? ഭഗവത്ഗീത 18 ലെസൺസിലായിട്ട് ഭഗവാന്റെ ശരീരം ഭഗവാൻ അത് പറഞ്ഞു കൊടുത്തു. ആദ്യത്തെ 5 ലെസൺസ് ഭഗവാന്റെ ശിരസ്സുകളാണ്, പിന്നെയുള്ള 10 ലെസൺസ് കൈകളാണ് എന്ന് പറഞ്ഞു. അപ്പം 15 ലെസൺസ് കഴിഞ്ഞു. 16ാമത്തെ ലെസൺ ഭഗവാന്റെ നാഭിയാണ്. നാഭിക്ക് എന്താണ് പ്രത്യേകത? അതിൽ നിന്നാണ് ബ്രഹ്മാവ് വരെ ഉണ്ടായിരിക്കുന്നത്, ആ പത്മം ഉണ്ടായിരിക്കുന്നത്. ബ്രഹ്മലോകം തൊട്ടുള്ള ലോകങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത് ആ ഭഗവാന്റെ നാഭിയിൽ നിന്നാണ്. അപ്പം അവിടെയാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. 17ഉം 18ഉം ലെസൺസ് ഭഗവാന്റെ തൃപാദങ്ങളാണ്. പത്മപുരാണത്തിലാണ് ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് ആദ്യത്തെ 13ാമത്തെ ലെസണില് നമ്മള് ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറയുന്ന നമ്മളുടെ ശരീരത്തെ കുറിച്ചും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളെ കുറിച്ചും അതിന്റെ
എന്താണ് അതിന്റെ കർമ്മഭൂമി, നമ്മളുടെ ശരീരം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്, എങ്ങനെയാണ് ഭഗവാന്റെ സറണ്ടർ ചെയ്യേണ്ടത്. നമ്മൾ 24 തത്വങ്ങളോടും കൂടിയാണ് നമ്മൾ ഭഗവാന്റെ കാലത്തിൽ നമസ്കരിക്കേണ്ടത്. എന്തെല്ലാം നമ്മൾക്കുണ്ടോ അതെല്ലാം ഭഗവാൻ തന്നിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളുടേത് എന്ന് പറഞ്ഞിട്ടുള്ളതും കൂടി ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അത് നമ്മളുടെ മനസ്സ്, നമ്മളുടെ സ്വന്തം ബുദ്ധി, ഞാൻ എന്ന ഭാവം, ഈ 3 കാര്യങ്ങളാണ് നമ്മളെ കൊണ്ടുപോവുക, കൂടെ കൊണ്ടുപോവുക. മാത്രമല്ല നമ്മൾ ചെയ്യുന്ന ഉപാസനയും നമ്മളെ കൂടെ കൊണ്ടുപോകും. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളും സഞ്ചിത പ്രാരബ്ധ കർമ്മങ്ങളും നമ്മളുടെ ഈ ജ്ഞാനം, സട്ടിൽ ബോഡി എന്ന് പറയുന്നതും നമ്മളുടെ ഇതാണ് നമ്മളുടെ കൂടെ പോവുക. അതുകൊണ്ട് ഭഗവാൻ അത് 13ാമത്തെ ലെസണിൽ നന്നായിട്ട് പറഞ്ഞു കൊടുത്തത്. അപ്പം ഭഗവാനെ നമസ്കരിക്കുന്ന സമയത്ത് നമ്മൾ 24 തത്വങ്ങൾ, സാഖ്യ യോഗത്തിലെ കപിലമുനി പറഞ്ഞു തന്നിരിക്കുന്ന 24 തത്വങ്ങളോടും കൂടി വേണം നമ്മൾ നമസ്കരിക്കാൻ. നമ്മളുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ 5, അതിന്റെ കർമ്മങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, അതിന്റെ കർമ്മങ്ങൾ 5, പിന്നെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇതെല്ലാം കൂടി വേണം നമ്മൾ ഭഗവാന്റെ കാലത്തിൽ സറണ്ടർ ചെയ്യാനായിട്ട്. ഞാൻ എന്ന ഭാവവും എല്ലാം കൊണ്ടുപോയിട്ടാണ് നമ്മൾ സറണ്ടർ ചെയ്യേണ്ടത്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തില് പറഞ്ഞിരിക്കുന്ന ഗൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി. നമ്മള് ഹമ്പിൾ ആയിട്ടിരിക്കുക, വൈഷ്ണവ ഭക്തരുടെ ക്യാരക്ടറാണ് ഈ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഹമ്പിൾ ആയിട്ടിരിക്കുക, പിന്നെ നമ്മൾ എന്തായിരിക്കുക, തരുവിനെ പോലെ സഹിഷ്ണുവായിട്ടിരിക്കുക, പല വൃക്ഷങ്ങളെ പോലെ. അമാനിന മാനദേന, നമ്മളെ ആര് മാനിച്ചില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് അപമാനിക്കാതിരിക്കുക, നമ്മള് മാന്യമായിട്ട് പെരുമാറുക എല്ലാവരോടും. കീർത്തനീയ സദാഹരി, എപ്പോഴും കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക, നാവിൽ എപ്പോഴും നമ്മളുടെ നാമം ഉണ്ടാവുക. അത് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താണ് സംഭവിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ? ഭഗവാൻ നമ്മൾക്ക് ഒരു ഗുരുവിനെ പറഞ്ഞു വിടും നമ്മളുടെ അടുത്തേക്ക്. അത് ഏത് രൂപത്തിൽ വേണമെങ്കിലും ആകാം. ഗുരു എന്ന് പറഞ്ഞിട്ട് കാഷായ വസ്ത്രം ധരിച്ചിട്ട് ഒരു ഗുരു എന്ന് പറയുന്ന ആ രീതിയിൽ തന്നെ വരണം, സന്യാസി രൂപത്തിൽ വരണം എന്നൊന്നുമില്ല. ഇപ്പൊ ചിലപ്പോ നമ്മുടെ കുട്ടികളോ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ ആരെങ്കിലും ആകാം, അതല്ലെങ്കിൽ വഴിയിൽ കൂടി പോകുന്ന ഏതെങ്കിലും ഒരു ആനിമൽ ആകാം, ഒരു കൃമികീടമാകാം. ചിലപ്പോ അതിൽ നിന്നായിരിക്കും നമ്മൾ നമ്മളുടെ പാഠം പഠിക്കുന്നത്. അപ്പം അതിന് ഒരു ഇതുണ്ട്, തുളസീദാസിന്റെ ഒരു സ്റ്റോറി. തുളസീദാസ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വളരെ വലിയ രാമഭക്തനായിരുന്നു. നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു കുട്ടി. അപ്പം അങ്ങനെ നല്ല രാമഭക്തനായിട്ട് ധാരാളം കാര്യങ്ങളൊക്കെ ഇങ്ങനെ രാമചരിതമാനസിന് മുൻപുള്ള കാലമാണ്. ധാരാളം എഴുതും, പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്, വ്യാഖ്യാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് രാമനാമം ജപിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം അച്ഛനമ്മമാരെ 20 വയസ്സായപ്പോഴേക്കും കല്യാണം കഴിച്ചു കൊടുത്തു. രത്നാവലി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തു. വളരെ നല്ലൊരു കുട്ടി, വയസ്സായിട്ടുള്ള ഒരു കുട്ടി, നല്ല ക്യാരക്ടറുള്ള ഒരു പെൺകുട്ടി. എന്നിട്ട് നല്ല സന്തോഷത്തോടു കൂടി അവര് ജീവിക്കാൻ തുടങ്ങി. പക്ഷെ തുളസീദാസിന് എന്താ സംഭവിച്ചത്? തുളസീദാസ് ഡേ ബൈ ഡേ ആ കുട്ടിയിൽ ആകൃഷ്ടനായിട്ട് ഒരുമാതിരി മാഡ്, ക്രേസി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു അട്രാക്ഷനോടുകൂടി വല്ലാണ്ടങ്ങ് ദൈവഭക്തിയൊക്കെ ഇല്ലാണ്ടായി, രാമഭക്തിയൊക്കെ അങ്ങ് ഇല്ലാണ്ടായി. ഏത് നേരവും ഈ കുട്ടിയുടെ കൂടെ ഇരിക്കുക. കൊച്ചുകുട്ടിയാണ്, 20 വയസ്സിന് താഴെയുള്ള കുട്ടിയാണ്. പക്ഷെ ഈ തുളസീദാസിന്റെ ക്യാരക്ടർ തന്നെ മാറിപ്പോയി, ഭക്തിയൊക്കെ പോയി, എല്ലാ ഭക്തിയും ആ കുട്ടിയുടെ തൃപ്പാദങ്ങളിലായി അവസാനം. എന്നിട്ട് ഏത് നേരവും ഇങ്ങനെ ചെയ്ത് അവസാനം പുറത്തേക്കൊന്നും പോവില്ല. പുറത്തേക്ക് പോയാൽ തന്നെ ഓടി വരും, വീട്ടിലെ വൈഫിനെ കാണണം എന്ന് പറഞ്ഞ് ഓടി വരും. അത്രത്തോളം ക്രേസി ആയ സമയത്ത് ഒരു ദിവസം ആ കുട്ടിയുടെ ബ്രദർ വന്നു. എന്നിട്ട് ആ കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കുന്ന സമയം അച്ഛനോടും അമ്മയോടും വന്ന് ചോദിച്ചു, തുളസീദാസ് എവിടെ പോയി രത്നാവലി എന്ന് ചോദിച്ചപ്പോ അത് അതിന്റെ ബ്രദറിന്റെ കൂടെ വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. യമുനാ നദി കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലാണ് ആ കുട്ടിയുടെ വീട്. മഴ തുടങ്ങി, വലിയ മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്യാൻ തുടങ്ങി എന്ന് മാത്രമല്ല, നല്ല അന്ധകാരവും വന്നു. എന്നിട്ട് മിന്നല് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നല്ല കൊടുങ്കാറ്റോടുകൂടി മഴ പെയ്യുന്നു. ആ സമയത്ത് തുളസീദാസ് തീരുമാനിച്ചു, എനിക്ക് കാണാണ്ട് വയ്യ രത്നാവലിയെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് അച്ഛനോടും അമ്മയോടും പോണ്ടാന്ന് പറഞ്ഞിട്ട് കൂടി നിൽക്കാണ്ട് പോയി. എന്നിട്ട് അവിടെ ചെന്നപ്പോഴെന്താ, യമുനാ നദി കര കവിഞ്ഞൊഴുകുന്ന യമുനാ നദി മുൻപില് അവിടെ ഒരു മരക്കഷ്ണം കിടക്കുന്നത് കണ്ടു, ഒരു കയറും കണ്ടു. ആ കയറിൽ പിടിച്ച മരക്കഷ്ണത്തിൽ കയറിയിട്ട് അങ്ങേ സൈഡിലേക്ക് പോയി.
എന്നിട്ട് ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ആ കുട്ടിയുടെ ബാൽക്കണിയിലാണ് ആ കുട്ടിയുടെ റൂം. അപ്പം അവിടെയും ഇതുപോലെ തന്നെ പറമ്പില് ഇങ്ങനെ മുൻവശത്തോട്ടുള്ള ഡോറിലൂടെ പോവാതെ അവിടെ ചാഞ്ഞ് കിടന്നിരുന്ന ബാൽക്കണിയിൽ ചാഞ്ഞ് കിടന്നിരുന്ന ഒരു വള്ളിയിൽ പിടിച്ചിട്ട് തൂങ്ങി പിടിച്ച് അതിലേക്ക് കയറി എന്നിട്ട് പോയി രത്നാവലിയുടെ മുൻപില്. രത്നാവലി പേടിച്ചു പോയി. ഇത്രത്തോളം മഴയത്ത് ഇത്ര കൊടുങ്കാറ്റില് കറണ്ടില്ലാത്ത സമയം ഇരുട്ടത്ത് എങ്ങനെയാ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം തുളസീദാസ് പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ പെൺകുട്ടി വലിയ വിളക്കം കയ്യിലെടുത്തിട്ട് ഇതെന്താ നോക്കാം എന്ന് പറഞ്ഞിട്ട് പോയി. പോയപ്പോഴെന്താ, യമുനാ നദിയിൽ കിടക്കുന്നത് ഒരു ശവശരീരമാണ്. അതില് കയറി നിന്നിട്ട് ഒരു മലമ്പാമ്പിനെയും പിടിച്ചുകൊണ്ടാ തുളസീദാസ് വന്നിരിക്കുന്നത്, കയറാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ബാൽക്കണിയിലാണെങ്കിലോ തൂങ്ങിക്കിടക്കുന്ന വള്ളി അതും സെയിം മലമ്പാമ്പായിരുന്നു. എന്നിട്ട് രത്നാവലി പേടിച്ച് വിറച്ചിട്ട് ചോദിച്ചു, ഈ എന്നോട് കാണിക്കുന്ന ഭക്തി അത് രാമനോട് കാണിച്ചിരുന്നെങ്കിലോ ജന്മം സഫലമായിനിയല്ലോ എന്ന് ഒരൊറ്റ വേർഡേ ചോദിച്ചുള്ളൂ. അപ്പോഴേക്കും ആ തുളസീദാസിന്റെ മനസ്സിലേക്ക് അത് ഹാർട്ട് പിയേഴ്സ് ആയിട്ട് അത് മനസ്സിലേക്ക് അങ്ങ് കയറിയ ആ സെന്റൻസ്. അപ്പം ആ കുട്ടി എന്തായിട്ട് മാറി, തുളസീദാസിനെ ഗുരുവായിട്ട് മാറി. തുളസീദാസ് ഉടനെ ആ സെക്കൻഡിൽ തന്നെ സന്യാസം സ്വീകരിച്ചു. എന്നിട്ട് ഇതിനൊക്കെയായിട്ട് രാമഭക്തിക്കായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഈ യു പിയിലേക്ക് പോയി, കാശിയിലേക്ക്. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ടാണ് രാമനെയും ലക്ഷ്മണനെയും ഹനുമാൻ സ്വാമിയെയും ഒക്കെ കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് രാമായണം രാമചരിതമാനസ് എഴുതിയത്. ഇന്നും നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ നോർമൽ വാൽമീകി രാമായണത്തെക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് രാമചരിതമാനസിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഏത് നേരം ഏത് രീതിയിലാണ് ഒരു ഗുരു നമ്മളുടെ മുൻപിലെത്തുക നമ്മൾക്ക് പറയാൻ പറ്റില്ല. നമ്മൾ അത് അത്രത്തോളം നമ്മളെ ഭക്തി ചെയ്യുക. നമ്മളുടെ കാലൊന്ന് ഇടറിയാൽ പോലും, നമ്മൾക്കൊന്ന് വഴി തെറ്റിയാൽ പോലും പേടിക്കാനില്ല. അപിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യ ഭാക്സാതുരൈവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഭഗവാൻ പറയുന്നു, ഒന്ന് വഴി തെറ്റിയാൽ തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഷുവറായിട്ടും ഞാൻ നിന്നെ സ്വീകരിക്കും. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനിഹീനമേ ഭക്ത പ്രണശ്യതി. നിനക്ക് ശാന്തമായിട്ടുള്ള ജീവിതമാണ് ഞാൻ നിന്നെ തരിക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം ആ രത്നാവലി ഇപ്പോഴും ആ ടെമ്പിൾ അവിടെ വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. മുഴുവനും വാൾസിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് രാമചരിതമാനസാണ്. അവിടെ ചെന്നിട്ട് നമ്മള് തുളസി മാലയാണ് അവിടുത്തെ ഇതൊക്കെ എന്താണ് മെയിൻ വഴിപാട്. തുളസിമാല, തുളസീദാസിന്റെ രാമചരിതമാനസ് ടെമ്പിൾ കാശിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്ന് പോവേണ്ടതാണ്. അവിടെ കമ്പൽസറി ആയിട്ട് പോയി തൊഴേണ്ടതാണ്. അപ്പൊ അവിടെ പോയി നിന്നാൽ അവിടെയുള്ളവര് പറയും, നമ്മളോട് ഏതെങ്കിലും 2 വരി സെലക്ട് ചെയ്യുക, എന്നിട്ടൊന്ന് വായിക്കൂ എന്ന് പറയും. അതില് നമ്മളുടെ ഫ്യൂച്ചർ അടങ്ങിയിട്ടുണ്ടാവും എന്നാ പറയുന്നത്. അത്രത്തോളം ഭക്തിയായിട്ട്. അപ്പം അതാണ് ഭഗവാന്റെ ഒരു കൃപ എന്ന് പറയുന്നത്. നമ്മള് ഒരു ഗുരുവിനെ നമ്മളുടെ സമീപത്തേക്ക് അയക്കുക എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ കേട്ടതാണ്, വാൽമീകിയുടെ കാര്യം തന്നെ നമ്മൾ കേട്ടതാണ്, നാരദ മഹർഷി വന്നത്. അതുപോലെ തന്നെ വേദവ്യാസന്റെ അടുത്ത് നാരദ മഹർഷി വന്നത്. അതുപോലെ അപ്പം നമ്മൾക്ക് ഇതൊക്കെയാണ് ഭഗവാൻ ജ്ഞാനയോഗത്തിലൂടെ മാത്രമല്ല ഇത് പഠിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ തുല്യമായിട്ട് മാറും നമ്മള്. ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ജ്ഞാനയോഗം അത് നമ്മളെ തന്നെ ഒന്ന് ഇവാല്യുവേറ്റ് ചെയ്ത് നമ്മളെ തന്നെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്തെടുക്കാനുള്ളതാണ്. അതിനുശേഷം ഗുണത്രയ വിഭാഗ യോഗം, സത്വഗുണത്തിൽ കൂടുതൽ വർദ്ധിക്കാൻ ശ്രമിക്കുക, സത്വഗുണത്തിലുള്ള ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നമ്മൾ രാജസ പ്രകൃതിയുള്ളവരും അല്ലെങ്കിലും തമോ ഗുണ പ്രകൃതിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ അത് കൂടുതൽ ബാധിക്കും, നമ്മളുടെ ഭക്തിയെ അത് ബാധിക്കും. അതുകൊണ്ടാണ് സത്വഗുണത്തിൽ വർദ്ധിക്കാൻ ഭഗവാൻ പറയുന്നത്. അതിനുശേഷമാണ് നമ്മൾക്ക് വാസുദേവാവസ്ഥ എന്ന അവസ്ഥ വരുന്നത്. അതിനുശേഷം 15ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു ഇന്നലെ ഒരു വൃക്ഷം എന്ന് പറയുന്നത് തലകീഴായി നിൽക്കുന്ന ഒരു അശ്വത്ഥ വൃക്ഷം നമ്മളുടെ തന്നെ മെറ്റീരിയൽ ലൈഫാണ് അത് കാണിക്കുന്നത്. നമ്മൾ കൂടുതൽ ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ അതിൽ നിന്ന് താഴേക്ക് വരും. അതല്ലെങ്കിലോ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ കുറച്ച് മാറ്റിവെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൽ നിന്ന് മുകളിലേക്ക് പോകാൻ സാധിക്കും. അതിനുശേഷം അതിന്റെ വേരറുത്തു കഴിഞ്ഞാൽ ഡിസയർ റിവർ എന്ന് പറയുന്നതിൽ നമ്മളുടെ ഇച്ഛകളൊക്കെ നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സുഖമായിട്ട് സമാധാനമായിട്ട് ഭഗവാന്റെ ഗോലോകധാമത്തേക്ക് പോകാം. എങ്ങനെയുള്ളതാണ് ഭഗവാന്റെ ഗോലോകധാമം? ഭഗവാൻ ഇന്നലെ പറഞ്ഞു, ഭാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവഭായദ്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. എങ്ങനെയുള്ളതാണ് ഭഗവാന്റെ ധാമം? അവിടെ സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശേണ്ട ആവശ്യമില്ല. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടതുമില്ല എന്ന് ഭഗവാൻ ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം സൂര്യന്റെ പ്രകാശം എങ്ങനെ
എങ്ങനെയാ വരുന്നത്? സൂര്യൻ എന്താ ചെയ്യുന്നത്? ജഗത് ഭാസയതേഖിലം, അഖിലമായിട്ടുള്ള ജഗത്ത് ഭാസയത്തെ പ്രകാശിപ്പിക്കുന്നു. ചന്ദ്രൻ എന്താ ചെയ്യുന്നത്? കൃഷ്ണാമേ ഔഷധി സർവ സോമോ ഭൂത്വാരസാത്മക, എല്ലാ ജീവജാലങ്ങളിലും വൃക്ഷങ്ങളിലും ഫ്രൂട്ട്സിലും പൂക്കളിലും തേൻ തരുന്നത് അല്ലെങ്കിൽ രസം തരുന്നത് ഭഗവാൻ, ചന്ദ്രനാണ്, ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ ചൈതന്യം തന്നെയാണ്. ഇതേ ഒരു എക്സാമ്പിള് മഹാഭാഗവതത്തില് പറയുന്നുണ്ട് ശുകാചാര്യര്. നമ്മളിപ്പം ഫുൾ ട്രീ, മരം, മാവ് എന്ന് പറയുന്ന മരത്തില് ഫുൾ അതിന്റെ രസമുണ്ട്, മാവിന്റെ രസം, മാമ്പഴത്തിന്റെ രസം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ആ സ്റ്റെമ്മോ അതല്ലെങ്കിൽ അതിന്റെ ഇലയോ ഒക്കെ ഒന്ന് കഴിച്ചു നോക്കൂ, മാമ്പഴത്തോളം സ്വീറ്റ്നെസ് നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാ ആഗമ നിഗമങ്ങളും എല്ലാം ഒരു വൃക്ഷത്തെ പോലെയാണെങ്കിൽ അതിലുണ്ടാകുന്ന മാമ്പഴം പോലെ, അതിന്റെ ഫ്രൂട്ട് പോലെ അത്രയും സ്വീറ്റ് ആയിട്ടുള്ള അതിന്റെ എസെൻസ് ആണ് ഭാഗവതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് വായിക്കാൻ പറയുന്നത്. അപ്പൊ നമ്മൾ ബാക്കിയുള്ളതൊക്കെ പഠിച്ചതിന്റെ ഫലം നമ്മൾക്ക് മഹാഭാഗവതം പഠിക്കുന്നത് കൊണ്ടുണ്ടാവും, ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ടുണ്ടാവും. ഭഗവത്ഗീത ഭഗവാൻ തന്നെ സ്വയം നാവ് കൊണ്ട് പറഞ്ഞിട്ടുള്ളത് തന്നെ, യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാഗ്നിശ്രിത. അപ്പം അത്രയും സ്വീറ്റ് ആണ് അത്, ഭഗവാന്റെ അമൃതവാണിയാണ്. ഓരോ ലൈൻ നമ്മൾ വായിക്കുമ്പോഴും ആ അമൃതം പാരായണം ചെയ്യുകയാണ് നമ്മൾ. അതുകൊണ്ട് കുറച്ച് ശ്ലോകങ്ങളെങ്കിലും നമ്മൾ ബൈഹാർട്ട് ഉണ്ടാവണം എന്ന് പറയുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് ആ നാവില് നമ്മുടെ അമൃത തുല്യം, ശബരിയുടെ നാവ് പോലെ തന്നെ അമൃത തുല്യമായിട്ട് മാറും നമ്മളുടെ ഉള്ളും നമ്മുടെ നാവും ഒക്കെ എന്നുകൊണ്ടാണ് നമ്മളോട് അത് ചൊല്ലാൻ പറയുന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞു, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം. നമ്മളുടെ വയറ്റിനുള്ളിലുള്ള ദഹനാഗ്നിയാണ് എന്താ വൈശ്വാനരനായിട്ട് അഗ്നി രൂപത്തിൽ നമ്മുടെ വയറ്റിനുള്ളിൽ ഇരിക്കുന്നത് ഭഗവാൻ പറഞ്ഞു. അപ്പം സൂര്യൻ എന്താണ്, ചന്ദ്രൻ എന്താണ്, അഗ്നി എന്താണ്, കറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തന്നു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു തന്നത് മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, എല്ലാം വരും എന്റെ സ്വന്തം സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശം തന്നെയാണ് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ 16th ശ്ലോകത്തിൽ സർവസ്യ ചാഹം പ്രതി സന്നിവിഷ്ടോ മത്തസ്മൃതിർജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവചാഹം സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ ഇരിക്കുന്നു, ഉപവിഷ്ടനാണ് അർജുന. എല്ലാവരും ഞാൻ സ്മൃതിയും വിസ്മൃതിയും സ്മൃതിയും ജ്ഞാനവും ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. വേദങ്ങൾ കൊണ്ട് അറിയേണ്ടതും എന്നെ തന്നെയാണ്, വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങൾ കൊണ്ട് അറിയുന്നതും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ആരാണോ ഇത് ഭംഗിയായിട്ട് പഠിക്കുന്നത്, 15ാമത്തെ ലെസൺ പഠിക്കുന്നത്, അവര് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വളരെയധികം വിജയിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എല്ലാം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതിന്റെ പരിപൂർണതയുണ്ടാകും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഇന്ന് അധ്യായം 16 ദേവാസുര സമ്പത്തി ഭാഗയോഗം. ചെറിയ ലെസനാണ്, 24 ശ്ലോകങ്ങളുള്ള വളരെ ചെറിയ ലെസനാണ്. ഇന്നലത്തേതും ചെറുതായിരുന്നു, 15ാമത്തെ ലെസൺ 20 ശ്ലോകങ്ങളേ ഉള്ളൂ. പൊതുവെ ജ്ഞാനയോഗം വളരെ ഷോർട്ട് ആയിട്ടുള്ള ലെസൺസ് ആണ്, വളരെ ഈസി ആയിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ മനസ്സിലാകുന്നതാണ്. എന്നാൽ പോലും എങ്ങാനും ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തവർക്കോ എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒരു ചെറിയ റീക്യാപ്പ് കൊടുക്കുന്നത്. അധ്യായം 16 ദേവാസുര സമ്പത്തി ഭാഗ യോഗം. നമ്മുടെ എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട്, ഭക്തിയോടുകൂടി സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് 16th ലെസൺ. ശ്രീ ഭഗവാൻ ഉവാച. ആദ്യം തന്നെ ഭഗവാൻ 26 ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇതെല്ലാം ദൈവിക ഗുണങ്ങളാണ്. ഇതെല്ലാം ഉള്ളവർ ദൈവിക ഗുണങ്ങളോടുകൂടി പിറന്നവരാണ്, വളരെയധികം ബ്ലെസ്ഡ് ആണ്. ഇപ്പൊ നമ്മളുടെ ഉള്ളിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നമ്മളിൽ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ശ്രീ ഭഗവാൻ ഉവാച. അഭയം സത്വ സംശുദ്ധിർ. അഭയം എന്ന് പറഞ്ഞാൽ പേടിയില്ലായ്മ, ഭയമില്ലായ്മ, നിർഭയത. അപ്പം അത് സന്യാസിമാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. സന്യാസിമാർക്ക് മാത്രമല്ല, ഇപ്പൊ നമ്മൾക്കും വേണം. എന്നാലും സന്യാസിമാരെ നമ്മൾ വീടൊക്കെ ഉപേക്ഷിച്ച് പോകുന്നവർക്ക് വേറെ ആരും ഉണ്ടാവില്ല കൂടെ. ആകെ കഷായ വസ്ത്രവും സ്വന്തം എന്താ കയ്യിലുള്ളത് അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു പൈസ പോലും ചിലപ്പോ കണ്ടുവെന്ന് വരില്ല. എന്നാൽ പോലും എവിടെയെങ്കിലും പോയിരിക്കുക, ഏതെങ്കിലും ഇരുട്ടത്ത് പോയിരിക്കുക, ആരും ഇല്ലാത്തിടത്ത് പോയി, ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നാൽ പോലും വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഭയമില്ലായ്മ ഉണ്ടാവണം. അപ്പം ഭഗവാൻ കൂടെ ഉണ്ട്, എന്തായാലും ഭഗവാൻ നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞ ഒരു ധാരണയാണ് അഭയം.
സത്വസംശുദ്ധി, നമ്മള് ക്ലീൻ ആയിരിക്കുക. പുറത്ത് ക്യാരക്ടറും ഉള്ളിലൊരു ക്യാരക്ടർ, വേറൊരാളോട് വേറെ ക്യാരക്ടർ, അങ്ങനെ ഉണ്ടാവാതിരിക്കുക. സത്വസംശുദ്ധി, ക്ലീൻ ബിഹേവിയർ, ക്ലീൻ ക്യാരക്ടർ. ജ്ഞാനയോഗ വ്യവസ്ഥിതി, ജ്ഞാനവും യോഗവും എല്ലാം ചെയ്യാനുള്ള, അറിവ് സമ്പാദിക്കാനുള്ള വ്യവസ്ഥിതി ഉണ്ടാവുക, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ദാനം ചെയ്യുക, ഏതവസ്ഥയിലും ദാനം ചെയ്യുക. ദമം, സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നതാണ് ദമം. അതിന് നമ്മൾ എല്ലാ ആക്ടിവിറ്റീസിലും, ഭക്ഷണത്തിന് മാത്രമല്ല, ഏത് വർക്ക് ചെയ്യുന്നതിലും, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും മാത്രമല്ല, വർക്ക് ചെയ്യുന്നതും ബാക്കിയുള്ള ഷോപ്പിംഗ് അതുപോലെയുള്ള കാര്യങ്ങളിലും, പിന്നെ നമ്മുടെ എല്ലാ ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്തൊക്കെയുണ്ടോ നമ്മൾക്ക് അതിലെല്ലാം ഒരു കൺട്രോൾ ഉണ്ടാവുക. യജ്ഞം ചെയ്യുക, ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ദേവന്മാർക്ക് വേണ്ടിയിട്ട്. സ്വാധ്യായം, എല്ലാ ദിവസവും നമ്മൾ ഭഗവത്ഗീത, ഭാഗവതം അതുപോലെയുള്ളതൊക്കെ പാരായണം ചെയ്യുക. ഏതെങ്കിലുമൊക്കെ ശ്ലോകങ്ങളൊക്കെ ഒന്ന് ബൈഹാർട്ട് ചെയ്യുക. നമ്മൾക്ക് ഒരു ഇതായിട്ട് എന്താ സിലബസ് പോലെ നമ്മൾ അത് ചെയ്യുക, ഡെയിലി ബേസിസിൽ ചെയ്യുക. തപ ആർജവം, തപസ് ചെയ്യുക, ജപം ചെയ്യുക, ആർജവം, വക്രതയില്ലായ്മ, ആരോടും ആരെയും ചീറ്റ് ചെയ്യാതിരിക്കുക. അഹിംസ, ആരെയും ദ്രോഹിക്കാതിരിക്കുക, കൊല്ലാതിരിക്കുക. നമ്മൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മളുടെ ബാക്കി എന്ത് കാര്യത്തിനാണെങ്കിലും ആരെയും കൊല്ലാതിരിക്കുക. സത്യം, എപ്പോഴും ട്രൂത്ത്ഫുൾനെസ് ഉണ്ടാവുക. അക്രോധം, ദേഷ്യം വരാതിരിക്കുക. ആരോടും ദേഷ്യം കാണിക്കാനുള്ള യാതൊരു അർഹതയും നമുക്കില്ല. നമ്മളുടെ കുട്ടികളോട് തന്നെ നമ്മൾ ഫേക്ക് ആയിട്ടുള്ള ദേഷ്യം മാത്രമേ നമ്മൾ കാണിക്കാൻ പാടുള്ളൂ. ത്യാഗം, വേണ്ട, റിനൗൺസിയേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ കൂടി അത് വേണ്ടെന്ന് വെക്കാനുള്ളത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊസിഷൻ ആകാം, ഒരു പേരാകാം, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി ആവാം, എന്തും ത്യാഗം ചെയ്യാനുള്ള മനസാക്ഷി. ശാന്തി, കൂളായിട്ടിരിക്കുക. അപൈശനം, നോ ഗോസിപ്പിംഗ് ആണ്. നമ്മളെ കർമ്മത്തിലെ ഗോസിപ്പിങ്ങിന്റെ കാര്യം പറഞ്ഞതാണ് നോ ഗോസിപ്പിംഗ്. അപ്പം നമ്മൾ വേറൊരാളുടെ സബ്ജക്റ്റ്, അപ്പുറത്തെ വീട്ടിലെ ആരുടെയാണെങ്കിലും കാര്യങ്ങളൊന്നും നമ്മളുടെ സബ്ജക്റ്റ് അല്ല. നമ്മൾക്ക് അതില് യാതൊന്നുമില്ല എന്ന് വിചാരിക്കുക, പറയാതിരിക്കുക. നമ്മളുടെ നല്ല നാവ് കൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്തത് പറയാതിരിക്കുക. ദയ, എല്ലാവരോടും ദയ കാണിക്കുക. ഭൂതേശ്വലോലുത്വം, എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കുക. മാർദ്ദവം, സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സോഫ്റ്റ് ആയിട്ട് പെരുമാറുക. പ്രീരചാപനം, അതും സോഫ്റ്റ്നെസ് എന്ന് പറയുന്നതിൽ തന്നെ പെട്ടതാണ്. തേജക്ഷമ, ധൃതി, ശൗച, തേജസ്, ജപം ചെയ്യുന്തോറും, നല്ലത് ചെയ്യുന്തോറും നമ്മുടെ ഫേസിൽ അതിന്റെ ഗ്ലോ ഉണ്ടാകും. ക്ഷമ, എല്ലാവരോടും ക്ഷമിക്കാൻ പഠിക്കുക. നമ്മളെന്താ ഭഗവാനോട് പറയുന്നത്? ഭഗവാനെ എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ എല്ലാം പുറത്തു തരണേ എന്ന് പറഞ്ഞിട്ട് ക്ഷമിക്കാനായിട്ട് പറയുകയാണ്. പക്ഷെ നമ്മളോട് ആരെങ്കിലും ചെയ്തത് ഞാൻ മരിക്കും വരെ മറക്കില്ല എന്നൊക്കെ പറയും നമ്മള്. അതല്ല ചെയ്യേണ്ടത്. നമ്മള് ക്ഷമിക്കാൻ പഠിക്കുക. നമ്മൾ ഭഗവാനോട് അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, ഏത് നരകത്തിന് വേണമെങ്കിലും ഞാൻ പോയി കിടന്നോളാം, ഭഗവാനെ ഞാൻ പാപിയാണ്. പക്ഷെ നമ്മൾ എന്താ പറയുക? ക്ഷമിക്കണേ ഭഗവാനെ എന്ന് പറയും, പുറത്തു തരണേ എന്ന് പറയും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തത് മറന്നിട്ടില്ലെങ്കിൽ ഓക്കെ, അത് അവിടെ ഇരുന്നോട്ടെ മനസ്സിൽ. പക്ഷെ ആ ആളെ ഉപദ്രവിക്കാതിരിക്കുക, മറക്കാൻ നമ്മള് അയാളോട് ക്ഷമിക്കുക. ധൃതി എന്ന് പറയുന്നത് നമ്മൾ ഏത് ഡ്യൂട്ടി എന്ത് കിട്ടിയാലും നമ്മൾ ചെയ്യാൻ പഠിക്കുക. നമ്മൾക്ക് ഇപ്പൊ അറിയില്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അഭ്യാസേന സുഖം ചെയ്യ വൈരാഗ്യേന ചിന്തിക്കതേ, ബൈ പ്രാക്ടീസ് നിനക്ക് എന്തും സാധിക്കും. അപ്പൊ നമ്മള് ഒരു സിറ്റുവേഷനിൽ പെട്ടു, പക്ഷെ നമ്മൾക്ക് അത് ചെയ്യാൻ ഇഷ്ടമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ചെയ്യാണ്ട് വയ്യ. അപ്പൊ കല്യാണമൊക്കെ കഴിച്ചു പോകുന്ന പെൺകുട്ടികളുടെ അവസ്ഥയാണ്. അപ്പം നമ്മൾ പഠിക്കുക, കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പഠിക്കുക, ജോലികളൊക്കെ പഠിക്കുക. ശൗചം, ക്ലീൻലിനെസ്, ഉള്ളിലും പുറത്തും ക്ലീൻ ആയിട്ടിരിക്കുക. അദ്രോഹവും, ആരെയും ദ്രോഹിക്കാതിരിക്കുക. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ദ്രോഹിക്കാതിരിക്കുക. അനാതിമാനിത, ആരെങ്കിലും അപമാനിച്ചാൽ പോലും തിരിച്ച് അപമാനിക്കാതിരിക്കുക. ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത്, വളരെയധികം ദൈവിക ഗുണങ്ങളോടുകൂടിയ ആളുകൾക്കുള്ള 26 തരം കാര്യങ്ങളാണ് ഭഗവാൻ ഇപ്പോ പറഞ്ഞിരിക്കുന്നത്. ഒരേ ആളില് തന്നെയാണ് ഈ കലിയുഗത്തില് നല്ലതും ചീത്തയും അടങ്ങിയിരിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ അസുരന്മാര് വേറെ വേറെ ലോകങ്ങൾ ആയിരുന്നു. ഇപ്പൊ നമ്മള് ഹിരണ്യകശിപു, ഹിരണ്യാക്ഷനൊക്കെ വേറെ ലോകത്തിലായിരുന്നു. ഭഗവാൻ വേറൊരു ലോകത്തിലായിരുന്നു. അപ്പം അവിടെ നിന്നാണ് അവര് ശത്രു എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്തേക്ക് വന്നതും മരിച്ചു പോയതും ഒക്കെ, ഭഗവാൻ അവരെ കൊന്നതും ഒക്കെ. പക്ഷെ അയോധ്യയിലെ രാമന്റെ ത്രേതായുഗത്തിലാണെങ്കിലോ 2 കൺട്രീസിലായി, രാവണന് ശ്രീലങ്കയിലും ഭഗവാൻ ഇവിടെയുമായി അയോധ്യയില്. പക്ഷെ മൂന്നാമത്തേതിലാണെങ്കിലോ ദ്വാപരയുഗത്തിലെ ഒരേ ഫാമിലിയിലായി, ഒരേ കുടുംബത്തിലായി, കൗരവരും പാണ്ഡവരും ഒക്കെ. കലിയുഗത്തിലാണെങ്കിലോ ഇതെല്ലാം നമ്മളൊരാളിൽ തന്നെയാണ് നല്ലതും ചീത്തയുമായിട്ട് ഉള്ളത് അടങ്ങിയിരിക്കുന്നത്.
അപ്പൊ ഭഗവാൻ പറയുന്നു അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഡെഫിനേഷൻ നോക്കിയിട്ട് പോകാം. ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, സത്യം, അക്രോധം, ത്യാഗ, ശാന്തി, പരിശനം, ത്യാഗം, ശാന്തി, പരദോഷത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, അത്യാസക്തിയില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്, നല്ല ഗുണങ്ങളാണ്. ഇതിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾക്കുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക, ഇല്ലാത്തത് നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരിക. ഇനി ഭഗവാൻ പറയാൻ പോകുന്നത് മുഴുവനും അസുര ഗുണങ്ങളാണ്. അത് എന്തിനു വേണ്ടിയിട്ടാ പറയുന്നത്? നമ്മളിൽ ഉണ്ടെങ്കിൽ അത് മൈനസ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. എങ്ങനെയാണ് കുറച്ച് കൊണ്ടുവരിക? നമ്മൾ നാമജപം ചെയ്യുക. താനെ നമ്മൾക്ക് ഉള്ള ചീത്ത കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് താനെ പൊഴിഞ്ഞു പോകും. നമ്മൾക്ക് തന്നെ അറിയാൻ പറ്റില്ല നമ്മൾ എങ്ങനെ ക്ലിയർ ആയി എന്നുള്ളത്. ഇപ്പം ഭഗീരഥൻ എന്ന് പറയുന്ന രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഗംഗാനദിയെയൊക്കെ പ്രത്യക്ഷപ്പെടുത്തി, മഹാദേവനെയും പ്രത്യക്ഷപ്പെടുത്തി, എത്രയോ തപസ്സുകൾ ചെയ്ത് എല്ലാവരെയും ഹാപ്പി ആക്കിയിട്ട് ഗംഗാദേവിയെ സഗരന്റെ മക്കളായിട്ടുള്ള സാഗരന്മാർക്ക് വേണ്ടിയിട്ട് 60,000 പുത്രന്മാരെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. ആ രാജാവ് എന്താ ചെയ്തത്? ആ രാജാവിന് തപസ് ചെയ്യണം എന്ന് തോന്നി. എന്നിട്ട് എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന അയൽവക്കത്തെ രാജാവിനാണ് സ്വന്തം രാജ്യം കൊടുത്തത്. നീ ഭരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും യുദ്ധം ചെയ്യുന്നതല്ലേ നീ, സാരമില്ല, ഞാൻ കുറച്ച് നാളെ തപസ്സിന് പോവുകയാണ്, അപ്പൊ നീ ഇത് ഭരിച്ചോളൂ. ഒന്നാലോചിച്ച് നോക്കൂ ആ ഭഗീരഥൻ എന്ന് പറഞ്ഞ രാജാവിന്റെ ആ മനസ്സെന്ന് പറയുന്നത്. എന്നിട്ട് ആ ഭഗീരഥൻ കുറെ വർഷം തപസ് ചെയ്തു കഴിഞ്ഞതിന് ശേഷം ജഡയൊക്കെ ആയിട്ട് തിരിച്ചു വന്നു അയോധ്യയില്. തിരിച്ചു വന്നതിന് ശേഷം ഈ ഭഗീരഥനെ കണ്ടിട്ട് ഒരു മന്ത്രി തിരിച്ചറിഞ്ഞ സമയത്ത് ഈ രാജാവ് എല്ലാ ദിവസവും യുദ്ധം ചെയ്യാനായിട്ട് അയോധ്യ പിടിച്ചടക്കാനായിട്ട് വന്നിരുന്ന ആ രാജാവ് ചെങ്കോലും കിരീടവും എല്ലാം കൊണ്ടുവന്ന് സമർപ്പിച്ചു ഭഗീരഥന്റെ കാൽക്കൽ. എന്നിട്ട് നീ തന്നെ ഭരിച്ചോളൂ എന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ ആ പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത്രത്തോളം പ്യുവർ ആകും നമ്മള്. അതുപോലെ നമ്മളും എന്ത് ചെയ്തുണ്ടാക്കണം? നമ്മള് ഉള്ളതെല്ലാം ഉണ്ടായിക്കോട്ടെ, ഇന്നലെ വരെ ഉണ്ടായിരുന്നതൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ. ഇന്ന് തൊട്ട് നമ്മൾ നാമം ജപിച്ച് തുടങ്ങുമ്പോ കുറെയൊക്കെ പഴയ കർമ്മങ്ങളൊക്കെ കുറെയൊക്കെ പോകും. അപ്പൊ നമ്മള് കൂടുതൽ പ്യുവർ ആകാൻ തുടങ്ങും. വീണ്ടും നമ്മൾക്ക് നൈവ സന്ധിഹി പാപ്പാനി പൂർവജന്മ കൃതാനിച്ച് ഭഗവത്ഗീത കമ്പൽസറി ആയിട്ട് വായിക്കുക, മീനിങ് ഒക്കെ വായിക്കുക, മനസ്സിലാക്കിയിട്ട് കുറച്ചൊക്കെ ബൈഹാർട്ട് ചെയ്യുക. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള രാക്ഷസീയ ഗുണങ്ങളൊക്കെ കുറെ കുറഞ്ഞു വരും. ദംഭോ ദർഭോഭിമാനച്ച് ക്രോധപാരുഷ്യമേവച്ച് അജ്ഞാനം ശാപിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വോയിസ് ചെയ്ത് പറയുന്നു എന്നേ ഉള്ളൂ. ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾക്ക് ചിലപ്പോ മനസ്സിലാകും, അത് മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുപോകും. അല്ലാതെ കേട്ടു എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, കാര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരിക, നമ്മുടെ ആചരണത്തിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യുക. മസ്റ്റായിട്ട് ഭഗവത്ഗീത നമുക്ക് ആപ്ലിക്കേഷനാണ്, അപ്ലൈ ചെയ്യാനുള്ളതാണ്. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, ഗർവം എന്ന് പറഞ്ഞാലും അഹങ്കാരം തന്നെയാണ്, ഒരു തരത്തിലുള്ള ഞാൻ എന്ന ഭാവം. അഭിമാനം എന്ന് പറയുന്നത് ദുരഭിമാനത്തെയാണ്. ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ആരുടെയെങ്കിലും ഉള്ളില് ഇതെല്ലാം എല്ലാവർക്കും ഉണ്ടാവും. ഒരു ചെറിയ അറ്റ്ലീസ്റ്റ് ചെറിയ ഡിഗ്രിയിലെങ്കിലും ഉണ്ടാകും. മസ്റ്റ് ആയിട്ട് കുറച്ച് കൊണ്ടുവരിക. ആരോടും അഹങ്കരിക്കാനുള്ള യാതൊരു കഴിവും നമ്മൾക്കില്ല. ഭഗവാൻ ജസ്റ്റ് ഒരു സ്ട്രോക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മതി. പിന്നെ നമ്മള് ഒന്നും അല്ലാണ്ടാകും നമ്മൾ. അതുകൊണ്ട് തന്നെ അഹങ്കരിക്കാതിരിക്കുക കമ്പൽസറി ആയിട്ട്. ഇനി ഭഗവാൻ പറയുന്നു ദൈവീ സമ്പദ് വിമോക്ഷായ, ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ സമ്പദ് വിമോക്ഷായ, മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നിബദ്ധായ ആസുരി മത, ആസുരി സ്വഭാവം നമ്മളെ ബന്ധിച്ച് വീണ്ടും ഭൂമിയിലേക്ക് കൊണ്ടുവരും അർജുന. മാശുച്ച് എന്ന് പറഞ്ഞാൽ ഡോണ്ട് വറി, വിഷമിക്കേണ്ട. സമ്പദം ദേവി അഭിജാതോസി പാണ്ഡവ, നീ നല്ല ഗുണങ്ങളോടുകൂടി ദൈവിക ഗുണങ്ങളോട് കൂടി പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട അർജുന. അപ്പം അർജുനനെ നല്ല ക്യാരക്ടറുള്ള നല്ല കുട്ടിയാണ് നീ എന്ന് നമ്മളിപ്പോ കുട്ടികളോട് പറയും, വേണ്ടാത്തത് ചെയ്താൽ പോലും നീ നല്ല കുട്ടിയല്ലേ, ഇനി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ കുട്ടി ഷുവറായിട്ടും അത് നല്ല കുട്ടിയല്ലേ എന്ന് പറയുന്ന ആ ഒരു പ്രൗഡ് ആയിട്ട് അത് അറ്റ്ലീസ്റ്റ് അത് ചെയ്യാതിരിക്കും.
ഇപ്പം സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി സ്വാമി വിവേകാനന്ദനായി മാറിയത് എങ്ങനെയാണ്? നരേന്ദ്രൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടി ആറ് വയസ്സേ ഉള്ളൂ, 1ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം. അപ്പം അതൊരു ദിവസം വളരെ വിഷമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറി വന്നു. അമ്മയാണെങ്കിലോ പടിയിൽ ഇരിക്കുക കുഞ്ഞ് വരുന്നതും നോക്കിയിട്ട്. എന്നിട്ട് എന്തിനാ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു അമ്മ നരേന്ദ്രനോട്. അപ്പൊ നരേന്ദ്രൻ പറഞ്ഞു, ക്ലാസ്സിൽ ചോദിച്ചു ആരാവാനാ ഇഷ്ടം എന്ന് ചോദിച്ചു ആ ടീച്ചർ. എല്ലാവരും ഡോക്ടർ പറഞ്ഞു, പൈലറ്റ് പറഞ്ഞു, എഞ്ചിനീയർ പറഞ്ഞു, വേറെയും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ബസ് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞു. നീ എന്താ പറഞ്ഞത്? അപ്പൊ എന്നെ എല്ലാവരും കളിയാക്കി ഞാൻ പറഞ്ഞത് കേട്ടിട്ട്. എന്നിട്ട് ടീച്ചറിനെ വഴക്കും പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ എന്താ നീ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ അമ്മയോട് കുഞ്ഞ് പറഞ്ഞു, നരേന്ദ്രൻ പറഞ്ഞു, ഞാൻ കുതിരക്കാരനാവണം എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞു. കുതിരക്കാരൻ എന്ന് വെച്ചാൽ ആ സമയത്ത് കൽക്കട്ടയില് ധാരാളം കുതിരവണ്ടിയാ. അപ്പൊ ആ കുതിരയെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ആളെ കണ്ടിട്ട് നരേന്ദ്രന് വളരെ ഇഷ്ടമായിരുന്നു. അപ്പം കുതിരക്കാരനെ ആവണം എന്നാ പറഞ്ഞത്. എന്നിട്ട് ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞു, ഇതിനു വേണ്ടിയിട്ടാണോ നീ പഠിക്കാൻ വരുന്നത് എന്ന് ചോദിച്ചിട്ട് എന്ന് പറഞ്ഞു. അപ്പം നരേന്ദ്രനെ വിളിച്ചിട്ട് അമ്മ കൈക്ക് പിടിച്ചുകൊണ്ട് പോയി പൂജാ റൂമിൽ. എന്നിട്ട് നീ ഏത് ടൈപ്പ് കുതിരക്കാരനാവണം എന്ന് അറിയുവോ എന്ന് ചോദിച്ചിട്ട് പാർത്ഥസാരഥിയെ കാണിച്ചു കൊടുത്തു. കൃഷ്ണനെ ഈ അർജുനന്റെ തേര് തെളിക്കുന്ന കൃഷ്ണനെ കാണിച്ചു കൊടുത്തു. ഇതുപോലെയുള്ള ഇത് കുതിരക്കാരനാവുക നരേന്ദ്ര എന്ന് പറഞ്ഞു. അപ്പം നരേന്ദ്രൻ അതുപോലെ ആയില്ലേ, കുതിരക്കാരനെ പോലെ കൃഷ്ണനെ പോലെ എല്ലാവരെയും നേർവഴിക്ക് നയിക്കാനുള്ള ആളായി മാറിയില്ലേ നരേന്ദ്രൻ? സ്വാമി വിവേകാനന്ദനാക്കിയത് അമ്മയുടെ ആ വാക്കുകളാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ എപ്പോഴും പറയും. സെയിം ആണ്, ഓപ്പോസിറ്റ് ആയിട്ടാണെങ്കിലും. വീരപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറിനെ അറിയാമായിരിക്കും. അവസാനം പോലീസ് കൊല്ലാണ് ചെയ്തത്, വേണ്ടാത്തതൊക്കെ ചെയ്തിട്ട്. നല്ലതെന്താന്ന് അറിയാഞ്ഞിട്ടാണോ? അല്ല, എല്ലാം ചെയ്യുന്നത് തെറ്റാണെന്ന് സ്വയം അറിയാം. അത് തെറ്റ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം തെറ്റാണ് എന്നുള്ളത്. അമ്മ എന്താ പറഞ്ഞത്? ഒരു ദിവസം വീരപ്പൻ എന്താ ചെയ്തത്? കട്ടുകൊണ്ടുവന്നു എന്തൊക്കെയോ. അപ്പം അമ്മ പറഞ്ഞു, ഇനി നാളെ ഇത്ര സില്ലി ആയിട്ടുള്ള കാര്യങ്ങളാണോ കട്ടുകൊണ്ടുവരുന്നത്, കുറച്ചും കൂടി കാര്യമായിട്ടുള്ളത് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. അതാണ് അമ്മമാരെ കുറെയൊക്കെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ആ ക്യാരക്ടർ ഫോമിങ്ങിൽ നമ്മൾ കുറെയൊക്കെ ഈ 16th ലെസൺ അറിയാമെങ്കിൽ നമ്മൾ ഷുവറായിട്ട് നമുക്ക് വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും, കുട്ടികളെ നേരെ വഴിക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? നമ്മളോട് പറയും, നിനക്ക് ഒരു ജോലിയില്ലല്ലോ, കുഞ്ഞുങ്ങൾ താനെ അങ്ങ് പോകും. ഒരു ഇവിടെയൊക്കെ കണ്ടിട്ടില്ലേ, ഹിമാലയത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഷീപ്പിനെ കൊണ്ടുപോകുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവരൊന്നും ചെയ്യേണ്ട, അതിനെ അടിക്കുകയോ ഒന്നും വേണ്ട, ജസ്റ്റ് അത് പോയി കഴിഞ്ഞാൽ എല്ലാവരും പുറകെ പോകും. അതുപോലെ കുട്ടികൾ ശരിയായ വഴിയിലൂടെ ഷുവറായിട്ടും പോകും. ദ്വൗഭൂത സർഗോ ലോകേസ്മിൻ. ഭഗവാൻ ഇന്നലെ പറഞ്ഞു 2 തരം ആളുകളുണ്ട്, അക്ഷര ഏവച. ഇന്ന് ഭഗവാൻ പറയുന്നു ദ്വൗഭൂത സർഗോ ലോകേസ്മിൻ, 2 തരം സൃഷ്ടികളുണ്ട്. എന്തൊക്കെയാണ്? ദൈവ അസുര ഏവച. ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ദൈവിക ഗുണങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ആസുര ഗുണങ്ങളെ പറ്റി ഞാൻ പറയാം. എന്തിനാണ് ആസുര ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറയാൻ പോകുന്നത്? നമ്മളത് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, ഇത് അർജുനനാ പറഞ്ഞു കൊടുക്കുന്നത്. അർജുനൻ വിഷമിക്കുന്നത് എന്താണ്? കൗരവരെ കൊല്ലേണ്ടി വരും, ഗുരുക്കന്മാരെ കൊല്ലേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അധർമ്മത്തിന്റെ സൈഡിൽ നിൽക്കുന്നവർ എപ്പോഴും ദൈവികമായിട്ടുള്ള ഫാമിലിയിൽ പിറന്നാൽ പോലും ആസുരികങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അസുരങ്ങളായിട്ടുള്ളവരെ നമ്മൾ കൊല്ലുന്നത് കൊണ്ട് അതിന് പാപമില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ലെസൺ ഇങ്ങനെ പറയുന്നത്. അപ്പം പ്രവൃത്തിംശ നിവൃത്തിംശ ജനാന വിദുരാസുര. വാട്ട് ടു ഡു, വാട്ട് നോട്ട് ടു ഡു, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട അവർക്ക് അറിഞ്ഞുകൂടാ. അസുരന്മാർക്ക്, അസുര സ്വഭാവമുള്ളവർക്ക്. ന ശൗചം നാപിച്ചാചാരോ, ആചാരമില്ല, ക്ലീൻലിനെസ് ഇല്ല, ന സത്യം തേഷു വിദ്യതേ, സത്യവുമില്ല അവർക്ക്. അതുകൊണ്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞു തരുന്നത്. കൗരവരെ കൊല്ലുന്നത് കൊണ്ട് പാപമില്ല. അതല്ലാന്നുണ്ടായിരുന്നെങ്കിൽ ദ്രൗപദി വസ്ത്രാപഹരണത്തിന്റെ സമയത്ത്, പീരീഡ്സിന്റെ സമയമാണ്, പീരീഡ്സിന്റെ സമയത്ത് ഒറ്റ വസ്ത്രം മാത്രം ഉടുത്തുകൊണ്ട് ഒറ്റയ്ക്കിരിക്കുന്ന ആ പെൺകുട്ടി, ആ സ്ത്രീയെ ദുരിതപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷ്മദേവൻ എന്താ നാവുണ്ടായിരുന്നില്ലേ? ദ്രോണാചാര്യർക്ക് ഉണ്ടായിരുന്നു. 2 പേരും എന്താ ചെയ്തത്? മിണ്ടാണ്ടിരിക്കുക. വേണ്ട ദുര്യോധന എന്ന ഒറ്റ വാക്ക്, ഒറ്റ ഗർജനം മാത്രം മതിയായിരുന്നു ഭീഷ്മദേവന്റെ. പക്ഷെ ചെയ്തില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് മരിക്കേണ്ടി വന്നതും. അപ്പൊ ചെയ്യേണ്ടാത്തത് എന്തെന്നോ അറിഞ്ഞുകൊണ്ടാണ് അവർ തെറ്റ് ചെയ്തത്. ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല.
അപ്പം അസുരന്മാരെ കുറിച്ചാണ് ഭഗവാൻ ഈ ലെസണിൽ മുഴുവനും പറയുന്നത്. അവരെന്താ പറയുന്നത്? അസത്യമാ പ്രതിഷ്ഠം, ഇത് അസത്യമാണ്, ഇതിന് ബേസ്മെന്റ് ഇല്ല, അപ്രതിഷ്ഠം, പ്രതിഷ്ഠ ഇല്ല, ഇതിന് ബേസ്മെന്റ് എന്ന് പറയുന്നത് ഇല്ല, അടിസ്ഥാനമില്ല. ജഗദാഹുരനീശ്വരൻ, ഇതിനൊരു ഈശ്വരനുമില്ല എന്ന് അവര് പറയുന്നത്. ഇതാരും ഉണ്ടാക്കിയിരിക്കുന്നത്? ജസ്റ്റ് മാൻ ആൻഡ് വുമൺ റിലേഷൻഷിപ്പിലൂടെയാണ് ഈ ഭൂമി അല്ലെങ്കിൽ ഈ ലോകം ഉണ്ടായിരിക്കുന്നത് എന്ന് അവര് പറയുന്നത്. അപരസ്പര സംഭൂതം, മാൻ ആൻഡ് വുമൺ റിലേഷൻഷിപ്പിൽ അട്രാക്ഷനിൽ നിന്ന്, കാമത്തിൽ നിന്ന് മാത്രം ഉണ്ടായിരിക്കുന്നതാണ്. കിം അന്യത് കാമഹൈതുകം, വേറെ ഒരു കാരണവുമില്ല, കാമം മാത്രമാണ് ഇതിന് കാരണം. പക്ഷേ ഭഗവാൻ നമ്മളോട് ഓൾറെഡി 9th ലെസണിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഞാനാണ് ഉണ്ടാക്കിയത് ഈ പ്രകൃതി, മയാധ്യക്ഷേന പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദയ ജഗദ്വി പരിവർത്തതേ. അപ്പൊ ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സൃഷ്ടിയെ നമ്മള് ദ്രോഹിച്ച് നമ്മൾ ഇല്ലാണ്ടാക്കുമ്പോ എന്തുമാത്രം പാപം, നമ്മൾക്ക് അത് അനുഭവിക്കാൻ തന്നെ ഡിസേർവ് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മള് ഓക്സിജൻ ആണെങ്കിലും വെള്ളമാണെങ്കിലും എന്തും നമ്മൾ അനുഭവിക്കുന്നു. സൺലൈറ്റ് എത്ര അടച്ചുപൂട്ടിയിരുന്നാലും നമ്മൾക്ക് വെളിച്ചമുണ്ടാകും, നമ്മളെ കറണ്ട് ബില്ല് അടിക്കണ്ട, ഒന്നും വേണ്ട, ഫ്രീ ആണ്. ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗ്യത തന്നെ നമ്മൾക്കുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള ദ്രോഹങ്ങളൊക്കെ ചെയ്ത് നശിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നുമാണ് ഇവര് പറയുന്നത്. ശരിയായതെന്താണ്? മയാധ്യക്ഷേന പ്രതി സുവിയത്തെ സചരാചരം ഏതാം ദൃഷ്ടിം അവഷ്ടഭ്യ നഷ്ടാസ്മാനോൽപബുദ്ധയ. ധാരാളം പേര് ഇങ്ങനെ പറയുന്നവരുടെ പുറകെ ഉണ്ടാവും. പ്രഭവന്തിയുഗ്ര കർമാണ ക്ഷയായ ജഗതോഹിതാഹ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും ബുദ്ധിയില്ലാത്തവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികൾ, അല്പബുദ്ധി എന്ന് തന്നെയാ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. നഷ്ടാത്മാനോ അല്പബുദ്ധയ, നഷ്ടാത്മാനോ സ്വന്തം ആത്മാവിനെ തന്നെ നഷ്ടപ്പെട്ടവരും അല്പബുദ്ധികളുമായിട്ടുള്ളവർ ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. ആ സമയത്തൊക്കെ നമ്മള് സെക്കൻഡ് വേൾഡ് വാർ എന്നൊക്കെ പറയുന്ന സമയത്തൊക്കെ ഹിറ്റ്ലർ ധാരാളം പേരെ കൊന്നു. അയാളെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ധാരാളം പേരെ കൊന്ന വീരൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ തരത്തിലായിരിക്കും നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത്. അല്പബുദ്ധികളാണ് അങ്ങനെ ചെയ്യുക. മമാശ്രിത്യ ദുസ്ഫൂരം ദംഭമാനമതാൻവിതാ മോഹാദ്വിഹിതദ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഹ. അടക്കാനാവാത്ത കാമം കൊണ്ടും ദംഭം ദുരഭിമാനം മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമതാൻവിത. ദംഭം, മാനം, മതം എന്നൊക്കെ പറഞ്ഞ് അതിൽ മുഴുകി വ്യാമോഹിതരുമായിട്ടുള്ള അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. കേരള പൊളിറ്റിക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള ആളുകളെ ധാരാളം കാണാൻ സാധിക്കും. അപ്പം ഇതിൽ കാണിച്ചിരിക്കുന്നത് സതീദേവിയുടെ അച്ഛനായിട്ടുള്ള ദക്ഷ പ്രജാപതിയാണ്. പ്രജാപതികളുടെ നാഥനായിട്ടുള്ള ദക്ഷ പ്രജാപതി അവരുടെ ഇതാണ്, ലീഡറാണ്. അപ്പം രുദ്രനൊക്കെ അതിൽ പെടും. അതുകൊണ്ട് തന്നെ സ്വന്തം താഴെ ഉണ്ടായിരുന്ന രുദ്രനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഇഷ്ടമില്ലായിരുന്നു ദക്ഷ പ്രജാപതിക്ക്. സതീദേവിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഇഷ്ടമില്ലായിരുന്നു. ഒരു സത്രത്തില്, ഒരു യാഗത്തില് വെച്ച് ഇങ്ങനെ എല്ലാവരും വന്നിരിക്കുന്നു. ആ സമയത്ത് മഹാവിഷ്ണുവും ബ്രഹ്മാവും എഴുന്നേറ്റ് ഇത് ആദരിച്ചില്ല ദക്ഷ പ്രജാപതിയെ. പക്ഷെ അവര് ദക്ഷ പ്രജാപതിയെക്കാളും മുകളിലാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ദക്ഷ പ്രജാപതി ഒന്നും മിണ്ടിയില്ല. പക്ഷെ രുദ്രൻ എഴുന്നേറ്റ് നിന്നില്ല. രുദ്രൻ എന്ത് ചെയ്യായിരുന്നു? രാമ രാമ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എഴുന്നേറ്റില്ല. പക്ഷെ ബഹുമാനം നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ എഴുന്നേറ്റില്ല. ദേഷ്യം വന്നു. അന്ന് തൊട്ട് വൈരാഗ്യം തുടങ്ങി രുദ്രനോട്. എന്നിട്ട് ഇത് ആകെ പടേത് സമയത്തും ചീത്ത വിളിക്കും. ദേഷ്യം വർദ്ധിച്ചു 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 വരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു യാഗം തീരുമാനിച്ചു, വലിയ യാഗം. എന്നിട്ട് ആ യാഗത്തില് സതീദേവിയെയും രുദ്രനെയും മാത്രം വിളിച്ചില്ല. എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വിമാനത്തിലിരുന്ന് നല്ല നല്ല പട്ടുസാരിയൊക്കെ കൊടുത്ത് പക്ഷികളെയും അവരുടെ പെറ്റ്സിനെയൊക്കെ എടുത്തുകൊണ്ട് വാദ്യഘോഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ആകാശത്തൂടെ ഇങ്ങനെ പോകുന്നത് കണ്ടിട്ട് സതീദേവി കൈലാസത്തിലിരുന്നു കൊണ്ട് ചോദിച്ചു, എവിടേക്കാ പോണത് എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, അച്ഛൻ നടത്തുന്ന യാഗത്തിലേക്കാണ്. നീ വരുന്നില്ലേ, നിന്നെ വിളിച്ചില്ലേ എന്ന് ചോദിച്ചു. നിനക്ക് വേണ്ടിയിട്ട് സാരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ എല്ലാ കുട്ടികൾക്കും അവര് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. സതീദേവിക്ക് ഒരു ആദരവും കിട്ടിയില്ല, ക്ഷണവും ഉണ്ടായില്ല. എന്നിട്ട് സതീദേവി വിഷമിച്ചുകൊണ്ട് രുദ്രനോട് പോയി പറഞ്ഞു, അച്ഛൻ വിളിച്ചില്ലെങ്കിലും ഞാൻ പോയിക്കോട്ടെ, എല്ലാവരും പോകുന്നു, എന്റെ സിസ്റ്റേഴ്സ് ഒക്കെ പോയി എന്ന് പറഞ്ഞു. അപ്പം രുദ്രൻ പറഞ്ഞു, നമ്മളെ വിളിക്കാത്തിടത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അപമാനം വരും. അപമാനം വന്നു കഴിഞ്ഞാൽ നമ്മളെ ഭരിക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മൾക്ക് മോശമാവില്ലേ എന്ന് പറഞ്ഞു.
എന്നാലും ഞാൻ പോകും എന്ന് മനുഷ്യ സ്വഭാവമുള്ള സതീദേവി പറഞ്ഞു. എന്നിട്ട് വാശി പിടിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ പോയപ്പോ രുദ്രന് ഭാഗം സമർപ്പിച്ചിട്ടുള്ള യജ്ഞത്തില് യാതൊന്നും സാരിയൊക്കെ വാങ്ങിച്ചതൊക്കെ കൊടുത്തു. പക്ഷെ അതൊന്നും കണ്ടിട്ട് സതീദേവിക്ക് സ്വന്തം ഹസ്ബൻഡിനെ മാനിച്ചിട്ടില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഇനി ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ രുദ്രൻ എന്നെ ദാക്ഷായണി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് അപമാനമാകും എന്ന് പറഞ്ഞുകൊണ്ട്, ഭാഗവതത്തിലെ സ്റ്റോറിയാണ്, ശിവപുരാണത്തിലൊക്കെ ഉള്ളതാണ്. എന്നിട്ട് എന്നെ ദാക്ഷായണി എന്ന് വിളിച്ചു കഴിഞ്ഞാലോ എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ശരീരമാണ് അപ്പൊ ഞാൻ ആത്മാഹുതി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന യാഗാഗ്നിയിൽ ആത്മാഹുതി ചെയ്തു. അപ്പം ഇത് കണ്ടിട്ട് നന്ദിയും എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു സതീദേവിയുടെ. എല്ലാവർക്കും ദേഷ്യം വന്നു. എല്ലാവരും സത്രം അലങ്കോലമാക്കി. ആ സമയത്ത് നാരദര് പോയിട്ട് ശിവനോട് പറഞ്ഞു, ഇങ്ങനെ സതീദേവി ആത്മാഹുതി ചെയ്തു എന്ന്. സതീദേവിയുടെ ആത്മഹത്യ കേട്ടിട്ട് വളരെ വിഷമിച്ചുകൊണ്ട്, പരസ്പരം വളരെയധികം സ്നേഹമുണ്ടായിരുന്ന കപ്പിളാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം വിഷമിച്ചുകൊണ്ട് വീരഭദ്രനെ പറഞ്ഞു വിട്ടു. സ്വന്തം രുദ്രനോളം തന്നെ പവറുള്ള വീരഭദ്രൻ എന്നിട്ട് വന്ന് യാഗം അലങ്കോലമാക്കിയിട്ട് ദക്ഷനെ അന്വേഷിച്ച് നടന്നു. എവിടേക്കാ ദക്ഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ദക്ഷനെ അന്വേഷിച്ച് നടന്നു. എന്നിട്ട് കണ്ടുപിടിച്ചിട്ട് ശിരസ് ഇങ്ങനെ തിരിച്ചിട്ട് യാഗത്തിലേക്ക് ഇട്ടിട്ട് ആ ശിരസ് നശിപ്പിച്ചു. ആ യാഗത്തിലേക്കിട്ട് ശരീരമില്ലാത്ത ദക്ഷൻ വളരെയധികം പ്രാണൻ പോയില്ല, ശരീരം ഇത് മാത്രമേ പോയുള്ളൂ ശിരസ്. അപ്പം അവിടെ ഇരുന്ന് വിഷമിച്ചു, മഹാദേവനെ തന്നെ ധ്യാനിക്കാൻ തുടങ്ങി. ആ സമയത്ത് ശിവൻ വന്നു. എന്നിട്ട് ആടിന്റെ തല വെച്ചു കൊടുത്തു ദക്ഷന്. എന്നിട്ട് ജീവിപ്പിച്ചു. ബാക്കിയുള്ളവർക്കും ആ യാഗം എന്താണോ അലങ്കോലമാക്കിയിരുന്നത് അതെല്ലാം ശരിയാക്കാനുള്ള ആജ്ഞയും കൊടുത്തു. അതിനുശേഷം ദക്ഷൻ എന്ത് ചെയ്തു? ദക്ഷന് മനസ്താപമുണ്ടായി. എന്നിട്ട് ധാരാളം സ്തോത്രങ്ങളൊക്കെ ചൊല്ലി നമസ്കരിച്ചു ശിവനെ. നമ്മൾക്ക് ആ ദക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്ന ശ്ലോകങ്ങൾ കേൾക്കുമ്പോ തന്നെ അറിയാം, നമ്മൾക്ക് അത് ആടിന്റെ സൗണ്ടിലാണ് തീരുക. മേ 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 എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ശ്ലോകവും തീരുന്നത്. അപ്പം ദക്ഷൻ ഉണ്ടാക്കിയ ശ്ലോകം ആയതുകൊണ്ട്, തല ആടിന്റെ ആയതുകൊണ്ടാണ്. അപ്പം സ്വന്തം അഹങ്കാരം എന്ന് പറയുന്നതാണ് നമ്മുടെ തലമുടി എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ആ തിരുപ്പതിയിലൊക്കെ നമ്മുടെ ഈഗോ കൊടുക്കാനാണ് നമ്മൾ തലമുണ്ടനം ചെയ്യുന്നതൊക്കെ. അപ്പം സതീദേവിയുടെ ശരീരം ആത്മാഹുതി ചെയ്ത് ദഹിച്ച് കിടക്കുന്നതാണെങ്കിൽ പോലും ഭഗവാൻ എടുത്തു. എന്നിട്ട് സ്വന്തം ശിരസിൽ വെച്ചിട്ട് താണ്ഡവം ചെയ്യാൻ തുടങ്ങി ആ സമയത്ത്. എന്നിട്ട് മഹാവിഷ്ണുവിന് ഇത് മനസ്സിലായി, ലോകം മുഴുവനും നശിക്കും എന്ന് മനസ്സിലായി. അത്രത്തോളം ദേഷ്യവും വിരഹവും എല്ലാം കൂടിയ ഒരു ഡാൻസ് അത് ലോകത്തിന് ഉപദ്രവമാകും എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ സുദർശന ചക്രം ഉപയോഗിച്ച് പതുക്കെ ആ ശരീരം പ്രശ്നിക്കാൻ തുടങ്ങി സതീദേവിയുടെ. അത് ഓരോ ഖണ്ഡങ്ങളിലായിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ മാറി വീണു. ഒരിടത്ത് നാവ് പോയി വീണു, ഒരിടത്ത് നാഭി പോയിട്ട് വീണു, ഒരിടത്ത് കാലുകൾ പോയി വീണു. അങ്ങനെ അതെല്ലാമാണ് നമ്മൾ ശക്തിപീഠം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവിയുടെ ആ സ്ഥലങ്ങളൊക്കെ. സതീദേവിയുടെ ശരീരം വീണത് എവിടെയാണെങ്കിലും നമ്മൾക്ക് സതീദേവിയുടെ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് തിരുവരാണിക്കുളത്ത് ഉണ്ടെന്നാ തോന്നുന്നത്. അപ്പം നമ്മള് ദേവിയുടെ പ്രൈവറ്റ് പാർട്ട് എന്ന് പറയുന്നത്, വളരെയധികം ഐഡന്റിറ്റി എന്ന് പറയുന്നത് പോയി വീണത് കാമാഖ്യയിലാണ്. അസാമിലെ കാമാഖ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ പോകുന്നത് കണ്ടിട്ട് ശിവൻ ഓടിപ്പോയിട്ട് അതിനെ എടുത്തു. എന്നിട്ട് സ്വന്തം ശിരസിൽ വെച്ചിട്ട് തപസ് ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇന്നും നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ദർശനം കിട്ടുക സതീദേവിയുടെ ആ പ്രൈവറ്റ് പാർട്ടിന്റെയാണ് ദർശനം കിട്ടുക. എപ്പോഴും വർഷത്തിലൊരിക്കലോ അവിടെ ദേവിക്ക് പീരീഡ്സ് ഉണ്ടാവുന്നു. പീരീഡ്സ് ഉണ്ടാവുമ്പോൾ ബാക്കി എല്ലാ നദികളും നമ്മളുടെ ലേഡി നെയിംസ് ആണ്, ഗംഗ, യമുന, ഗോദാവരി, കൃഷ്ണ, കാവേരി. പക്ഷെ അവിടെയുള്ള നദി മാത്രം ബ്രഹ്മപുത്ര എന്ന് പറയുന്ന മെയിൽ ഫോമിലാണ്. അപ്പം ബ്രഹ്മാവിന്റെ പുത്രൻ എന്ന് പറയുന്ന രീതിയിലുള്ള നദിയാണ് അവിടെ. അത് റെഡിഷ് ആയിട്ടിരിക്കും, 3-4 ദിവസം റെഡിഷ് ആയിട്ടിരിക്കും. ആ ദിവസങ്ങളിൽ അമ്പലം പൂട്ടിയിടും. അതിനുശേഷം 4ാമത്തെ ദിവസം അംബുബാച്ചി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഫെസ്റ്റിവൽ അവിടെ നടക്കും, ദേവിയുടെ ഋതുസ്നാനം എന്ന് പറഞ്ഞിട്ട്. അപ്പം താന്ത്രിക വിധികൾക്ക് വേണ്ടിയിട്ട് അവിടെ പോയിട്ടാണ് സ്വാമിമാരൊക്കെ സന്യാസിമാരൊക്കെ താന്ത്രിക വിധിക്ക് വേണ്ടിയിട്ടാണ് കാമാഖ്യയിൽ പോകുന്നത്. എത്രത്തോളം പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാമാഖ്യാദേവിയുടെ ദർശനം കിട്ടുള്ളൂ. ആസാമില് ദേവിയുടെ ഒറിജിനൽ നമ്മുടെ പ്രൈവറ്റ് പാർട്ടിന്റെ അതേ രൂപത്തിൽ അവിടെ നിന്ന് വെള്ളം എടുത്തിട്ടാണ് നമുക്ക് അവര് പൂജാരി തീർത്ഥമായിട്ട് തരുന്നത്. ഓക്കെ, ജസ്റ്റ് പറഞ്ഞു തന്നെ ഉള്ളൂ. ഇതാണ് ദക്ഷന് ആടിന്റെ തല കിട്ടിയിരിക്കുന്നത്.
ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെയും കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ജസ്റ്റ് ഇന്ദ്രിയ സന്ദർപ്പണം, നമ്മളുടെ സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ, നമ്മളുടെ കണ്ണുകളെ ആനന്ദിപ്പിക്കുക, നമ്മളുടെ കൈകളെ ആനന്ദിപ്പിക്കുക, ആവശ്യമില്ലാത്തത് തൊട്ടുകൊണ്ട് ആനന്ദിപ്പിക്കുക, പൈസ ധാരാളം കൈകാര്യം ചെയ്തുകൊണ്ട് ആനന്ദിപ്പിക്കുക, നല്ലത് മാത്രം കഴിക്കുക. നമ്മൾക്ക് ഏറ്റവും റിച്ച് എന്ന് പറയുന്ന ആൾക്ക് പോലും ചിലപ്പോ എത്രയാണ് കഴിക്കാൻ പറ്റുക, പക്ഷെ എത്രയാണ് വാങ്ങിച്ചു കൂട്ടുക എന്ന് പറയുന്നത്. അങ്ങനെ അന്യായമായിട്ടെങ്കിലും ധനം അവർ സമ്പാദിച്ചു കൂട്ടുന്നു. കംസൻ അങ്ങനെയായിരുന്നു. ജസ്റ്റ് ദേവകി ദേവിയുടെ കല്യാണത്തിന്റെ സമയത്ത് ഒരു അശരീരി ഉണ്ടായി. ഇവരുടെ 8ാമത്തെ പുത്രനെ ഹനിക്കും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവരെ ജയിലിൽ ആക്കി, എന്നിട്ട് കെട്ടിയിട്ടു. അവസാനം സ്വന്തം അച്ഛനെയും മുത്തച്ഛനെയും എല്ലാവരെയും കൂട്ടി ജയിലിലിട്ടിട്ട് സ്വയം അങ്ങ് രാജാവായിട്ട് അങ്ങ് സ്വയം ഭരിക്കാൻ തുടങ്ങി. എന്നിട്ട് വസുദേവർ എന്താ ചെയ്തത്? ദേവകി ദേവിക്ക് ഉണ്ടാവുന്ന എല്ലാ കുട്ടികളെയും വസുദേവർക്ക് അറിയാം സ്വന്തം പുത്രൻ വധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷുവറായിട്ടും നടക്കും. പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കുന്നത്? അതിപ്പോ ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരെയും ഭഗവാൻ കംസന് സമർപ്പിച്ചു. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതിക്ക് അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. ഇയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാത്തിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ, കുലീനരായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. കൗരവരാണ് ഇങ്ങനെയൊക്കെ മോഹിതരായത്. ഇതുപോലെ നമ്മൾ കേരള പൊളിറ്റിക്സിൽ നമുക്ക് കാണാം. എന്നിട്ട് ദ്രൗപദി ദേവി എന്താ ചെയ്തത്? വസ്ത്രാപഹരണത്തിന്റെ സമയത്ത് 2 കൈകളും ഉയർത്തിക്കൊണ്ട് ശരണാഗതി നമസ്കാരം ചെയ്തു. ഭഗവാനെ കൃഷ്ണ ഗോവിന്ദ എന്ന് വിളിച്ചു. അപ്പോഴേക്കും ഭഗവാൻ വസ്ത്രമായിട്ട് അവതരിച്ചു. ഇതെല്ലാം ജസ്റ്റ് ഒരു ചിരിയിൽ നിന്നാണ്. ദ്രൗപദി ചിരിച്ചു. കൗരവരൊക്കെ കയറി വന്നപ്പോഴേക്കും വെള്ളത്തിൽ ചവിട്ടി എന്ന് പറഞ്ഞിട്ട് മുണ്ടൊക്കെ പൊക്കി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ദ്രൗപദി ദേവി ചിരിച്ചു. അസമയത്തുള്ള ചിരിയും, അസമയത്ത് അന്ധേകാപുത്ര അന്ധ എന്ന് പറഞ്ഞപ്പോഴേക്കും അനാവശ്യമായിട്ട് അത് ആ ഡയലോഗ് അടിച്ചതും അങ്ങനെയുള്ള കലഹമുണ്ടായി. അതുകൊണ്ടാണ് നമ്മള് ലേഡീസ് കൂടുതലും നമ്മള് വളരെയധികം സൂക്ഷിക്കുക എന്ന് ഭഗവാൻ പറയുന്നത്. ഇതിന് ധാരാളം പ്രാവശ്യം അക്രോധമൊക്കെ പറയുന്നുണ്ട്. ആവശ്യമില്ലാതെ സംസാരിക്കാതിരിക്കുക. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേശു. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയ ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകങ്ങളിൽ വീഴുന്നു. ഈ സ്റ്റോറി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ശിശുപാലന്റെ ഭഗവാൻ വധിച്ചത് സുദർശന ചക്രം ഉപയോഗിച്ച് അഗ്രപൂജയുടെ സമയത്ത്. അതുപോലെ അസുര സ്വഭാവമുള്ളവരുടെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടുകൂടി അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പം നമ്മള് അസുരന്മാര് ചെയ്യുന്നത് ശത്രുക്കളെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള വരങ്ങളാണ് അവര് ചോദിക്കുന്നത്. ബ്രഹ്മാവിനോടാണെങ്കിലും. എന്നിട്ട് എന്താ ചെയ്യുക? ധാരാളം വർഷമൊന്നും കഴിക്കാതെ കുടിക്കാതെ ശരീരത്തെ ഉപദ്രവിച്ചുകൊണ്ട് അവര് യജ്ഞം ചെയ്യും. വാങ്ങിക്കുന്ന വരങ്ങൾ എന്താണ്? മറ്റുള്ളവരെ ദ്രോഹിക്കാൻ, എനിക്ക് നന്നാവാൻ അല്ലെങ്കിൽ എനിക്ക് മോക്ഷം കിട്ടാൻ എന്നുള്ളതല്ല. അപ്പം ഇത് ഭസ്മാസുരന്റെ സ്റ്റോറിയാണ്. ഭസ്മാസുരൻ വളരെയധികം വർഷം തപസ്സു ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാ? എന്റെ ശത്രുവിന്റെ തലയിൽ കൈവച്ചാൽ അവർ ഭസ്മമാകണം എന്നുള്ള വരമാ ചോദിച്ചിരിക്കുന്നത്. അവസാനം സ്വന്തം തലയെടുത്തിട്ട് ഹോമിക്കും എന്ന് പറഞ്ഞ അവസ്ഥയെത്തിയപ്പോഴാണ് ശിവൻ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് ആ വരം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ഭസ്മാസുരൻ എന്താ ചെയ്തത്? ഭസ്മാസുരൻ ശിവന്റെ പുറകെ ഓടാൻ തുടങ്ങി. പാർവതി ദേവിയെ വേണം, അതുകൊണ്ട് നിന്റെ തലയിൽ ആദ്യം വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം മഹാവിഷ്ണു ഒരു ബ്രഹ്മചാരിയുടെ വേഷം എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു ഭസ്മാസുരനോട്, നീ നിന്റെ തലയിൽ തന്നെ കൈവച്ച് നോക്കൂ, അപ്പൊ ശരിയാണോ എന്ന് നോക്കാം, ശിവൻ ചിലപ്പോ കള്ളത്തരം ചെയ്തതാണെങ്കിലോ എന്ന് പറഞ്ഞു. അവസാനം സ്വന്തം തലയിൽ കൈവച്ച ഭസ്മാസുരൻ അവിടെ തന്നെ ഭസ്മമായിട്ട് വീണു. രാവണൻ എന്താ ചെയ്തത്? രാവണൻ പോയി കൈലാസത്തിൽ, എന്നിട്ട് അമ്മാനമാടി കൈലാസം എടുത്തിട്ട് ശിവനും പാർവതിയും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ദർശനം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ശിവൻ എന്താ ചെയ്തത്? പെരുവിരലൊന്ന് അമർത്തി പിടിച്ചു കൈലാസത്തിലെ കൈകളെല്ലാം അതിന്റെ അടിയിലായി.
അവസാനം അവിടെ ഇരുന്നുകൊണ്ട് താണ്ഡവ സ്തോത്രം ഉണ്ടാക്കിയിട്ടാണ് ഇന്നും ചൊല്ലുന്നുണ്ട്. നമ്മൾ താണ്ഡവ സ്തോത്രം കാശിയിലൊക്കെ പോയി കേട്ടാൽ പോയാൽ കാണാം, കേൾക്കാം നമ്മൾക്ക്. അപ്പം അതുപോലെ എന്നിട്ട് രാവണൻ എന്താ ചെയ്തത്, ഒരു ദിവസം എന്താ അവിടെ പോയപ്പോഴേക്കും ശിവനും പാർവതിയും വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള സെൻസിലിരിക്കുന്നു. എന്നിട്ട് നന്ദിയോട് പറഞ്ഞു, ആരെയും കയറ്റി വിടരുത്, വിളിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു, ഉപദ്രവിക്കണ്ട എന്ന് പറഞ്ഞു. നമ്മള് സാധാരണ ഡോൺ ഡിസ്റ്റർബ് ബോർഡൊക്കെ വെക്കുന്നത് പോലെ. എന്നിട്ട് രാവണൻ എന്ത് ചെയ്തു, അവിടെ ഇരുന്നു. എന്നിട്ട് കുറെ നേരം കഴിഞ്ഞപ്പോഴേക്കും പാട്ടൊക്കെ പാടാൻ തുടങ്ങി. മഹാദേവൻ പ്രസാദിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. ദ്രോഹിക്കുന്നുണ്ടല്ലോ, ഇവരുടെ സൗണ്ട് എങ്ങാനും ശിവനെ കേട്ടാലോ പേടിയാവാൻ തുടങ്ങി നന്ദിക്ക്. എന്താണെന്ന് വെച്ചാൽ അത്ര ഉച്ചത്തിലാ പാടുന്നത്. അവസാനം ഒരു രക്ഷയും ഇല്ലാണ്ട് രാവണൻ എന്ത് ചെയ്തു, സ്വന്തം കുടൽമാല പുറത്തേക്ക് എടുത്തിട്ട് അതെടുത്ത് വീണ വായിച്ചു. വീണ വായിക്കുന്ന വിദ്വാനാണ് രാവണൻ, രുദ്രവീണ എന്നൊക്കെ പറയുന്ന വീണ. സ്വന്തം കുടൽമാല എടുത്തിട്ട് വായിച്ചിട്ടാണ് അവസാനം രക്തമൊക്കെ വാർന്ന് മരിച്ചു പോകുന്നുള്ള നിലയായപ്പോഴേക്കും ശിവൻ ഇതായിട്ട് ഫോഴ്സ്ഫുള്ളി വരേണ്ടി വന്നു മുൻപില്. അതുപോലെയാ നമ്മളിപ്പം തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ സെക്രട്ടേറിയറ്റിന്റെ മുൻപിലൊക്കെ അവിടെ ധാരാളം പന്തലൊക്കെ കെട്ടിയിട്ട് ഓരോരുത്തർ സത്യാഗ്രഹം ഇരിക്കുന്നുണ്ട്. ഫോഴ്സ്ഫുള്ളി നമ്മളുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അതൊക്കെ ആസുര സ്വഭാവത്തിൽ പെടും. നല്ലതാണ്, നമ്മൾക്ക് അതല്ലാതെ വേറെ വഴിയില്ല എന്നുണ്ടെങ്കിൽ പോലും അത് ആസുര സ്വഭാവമാണ്. അസുരന്മാർ അഹങ്കാരം, ബലം, ദർഭം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അവര് ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവില്ല, അവർക്ക് അത്തരത്തിലാ ബുദ്ധി മന്ദിച്ചിരിക്കുന്നത്. അപ്പം മിഥ്യാഹങ്കാരവും ബലവും. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. അപ്പം ഇതില്ല, മ്യൂട്ട് ചെയ്യുക. അല്ല അതാണ് അവിടെ കരകല്യാണ്. അതാണ്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യുക. അപ്പം ഇതില് കാണുന്നത് എന്താ, നമ്മള് ജരാനരയൊക്കെ ബാധിച്ച ദേവന്മാർക്ക് പാലാഴി മഥനം ചെയ്ത് അമൃതം കിട്ടി. അപ്പം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അസുരന്മാര് ബഹളം ഉണ്ടാക്കിയ സമയത്ത് ഭഗവാൻ മോഹിനിയായിട്ട് വന്നു. മോഹിനിയായിട്ട് ജസ്റ്റ് ആണായിട്ട് പെൺവേഷം കെട്ടി വന്നതല്ല മോഹിനി. മോഹിനി ഒറിജിനൽ സ്ത്രീ രൂപം എടുത്ത്, സ്ത്രീയാണ്, യൂട്രസ് ഒക്കെയുള്ള നോർമൽ ലേഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആ രൂപത്തില് വന്നിട്ട് എല്ലാവരെയും രണ്ട് പന്തിയിലായിട്ട് ഇരുത്തി. എന്നിട്ട് ദേവന്മാർക്ക് മാത്രം വിളമ്പി കൊടുക്കാൻ തുടങ്ങി. രാക്ഷസന്മാരോട് പറഞ്ഞു, ആരാണോ അവസാനം കണ്ണു തുറക്കുന്നത് അവരെ ഞാൻ കല്യാണം കഴിക്കും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവര് കണ്ണുപൂട്ടിയിരുന്നു. എന്നിട്ട് സ്വർഭാനു എന്ന് പറയുന്ന സിംഹികയുടെയും ദിതിയുടെയും കശ്യപന്റെയും മകളായിട്ടുള്ള സിംഹികയുടെ മകനായിട്ടുള്ള സ്വർഭാനു അസുരനാണ്. അവൻ സൂര്യന്റെയും ചന്ദ്രന്റെയും ഇടയിൽ വന്നിരുന്നിട്ട് അമൃതം ഭക്ഷിച്ചു. ആ സമയത്ത് സൂര്യനും ചന്ദ്രനും പൂരികം കൊണ്ട് കാണിച്ചു കൊടുത്തു, ദേ ഇത് അസുരനാണ് എന്ന് കാണിച്ചു കൊടുത്തു. അപ്പം മോഹിനി എന്ത് ചെയ്തു, ഒട്ടാനെ ചക്രം എടുത്തിട്ട് ആ അസുരനെ വധിച്ചു. വധിച്ചതിന് ശേഷവും അമൃത് കഴിച്ചത് കൊണ്ട് തന്നെ അതിന് മരണമുണ്ടായില്ല. ശരീരത്തിൽ നിന്നും ശിരസ് വേർപെട്ടു എന്ന് മാത്രം. ശിരസിനെ രാഹു എന്നും ശരീരത്തെ കേതു എന്നും പറഞ്ഞ് ഭഗവാൻ ഗ്രഹമാക്കി കൽപ്പിച്ചു. അതാണ് ഇപ്പൊ തക്കം കിട്ടുമ്പോഴൊക്കെ സൂര്യനെയും ചന്ദ്രനെയും ആ ഒരു നിമിത്തി കൊണ്ടാ കഴിക്കാനായിട്ട് ഓടി വരുന്നത്. കുറച്ചു നേരം കഴിയുമ്പോൾ അവര് പുറത്തേക്ക് വരുന്നത് എന്തുകൊണ്ടാ, ഇതിന് ശരീരമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ശിരസില്ലാത്തത് കൊണ്ടാണ്. ആ ഗ്രഹണം കഴിയുമ്പോൾ അവര് മിത്തോളജിക്കലാണ്, സയന്റിഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മൾ ഇവിടെ പറയുന്നത്. താനഹം ദ്വിഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭ സുരേഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളായും ദുർബുദ്ധികളുമായിട്ടുള്ള ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികൾ തന്നെ ഞാൻ വീണ്ടും വീണ്ടും താഴേക്ക് ജനിപ്പിക്കുന്നു. ഭഗവാൻ പറയുന്നു ഇങ്ങനെയുള്ള അസുരന്മാരെ. പക്ഷേ ഭഗവാൻ എന്താ ചെയ്യുന്നത്, അങ്ങനെയുള്ള അസുരന്മാരോട് പോലും ഭഗവാൻ കരുണയാണ് കാണിക്കുന്നത്. ഏതു നേരവും ശ്രീകൃഷ്ണ ശരണം മമ, ശ്രീകൃഷ്ണ ശരണം മമ എന്ന് ചൊല്ലുന്ന കുമാരന്മാരാണ് ഇവിടെ കാണുന്നത്. 5 വയസ്സ് പ്രായമുള്ള ഭഗവാൻ, പ്രായമല്ല അവരുടെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങളെ പോലെയുള്ള കുമാരന്മാർ, വളരെയധികം ഫസ്റ്റ് ജനിച്ചതാണ് ബ്രഹ്മാവിന്. മാനസപുത്രന്മാരാണ്, മനസ്സിൽ നിന്ന് ജനിച്ചവരാണ്. അവരെ ശ്രീകൃഷ്ണ ശരണം മമ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും നടക്കും. എന്നിട്ട് ഒരു ദിവസം അവർക്ക് വൈകുണ്ഠത്തിൽ പോയിട്ട് ഭഗവാനെ കാണണം എന്ന് തോന്നി. 7 ഗോപുരമുണ്ട്. 7 ഗോപുരം കടന്നു പോകുന്നതിന്റെ ഇടയിൽ അവരാരെയും മൈൻഡ് ചെയ്യാതെ പോയി. ആ സമയത്ത് ജയവിജയന്മാർ അവിടെ പുറത്തു നിന്നിട്ട് കുറച്ചൊന്ന് ദേഷ്യം കാണിച്ചു ഇവരോട്. അപ്പൊ ഇവര് പറഞ്ഞു, ദേഷ്യം കാണിക്കുകയോ, വൈകുണ്ഠത്തില് ദേഷ്യമോ? അതുകൊണ്ട് വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ യാതൊരു നെഗറ്റിവിറ്റിയും ഇല്ലാത്തത് എന്നാണ് വൈകുണ്ഠത്തിന്റെ മീനിങ് തന്നെ.
അപ്പം നിങ്ങൾ ഇവിടെ ജീവിക്കാനുള്ള അർഹതയില്ല, നിങ്ങൾക്ക് ഇതിലേക്ക് പതിച്ചോളൂ എന്ന് പറഞ്ഞ് താഴേക്ക് പതിച്ചോളൂ, മെറ്റീരിയലിസ്റ്റിക് ലൈഫിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ശുദ്ധരായി 3 ജന്മം ജീവിച്ചതിന് ശേഷം വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ശാപം കൊടുത്തു. ഭഗവാൻ പറഞ്ഞു, ബ്രാഹ്മണരെ അല്ലെങ്കിൽ മാനസപുത്രന്മാരായിട്ടുള്ള കുമാരന്മാരെ ദ്രോഹിച്ചത് കൊണ്ട് അവരെ ശിക്ഷയ്ക്ക് അർഹരാണ്, പക്ഷേ ഞാൻ വരും നിങ്ങളെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞ് ഭഗവാൻ അവർക്ക് അനുഗ്രഹവും കൊടുത്തു. അവരാണ് ആദ്യത്തെ ജന്മം ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായത്, പിന്നെ രാവണനും കുംഭകർണനുമായത്, ദ്വാപരയുഗത്തില് ശിശുപാലനും ദന്തവക്രനുമായിട്ട് മാറിയത്. അപ്പം ഇതുകൊണ്ടാണ് നമ്മൾ ഇതില് പറയുന്നത്, എന്തിലും 8th ലെസണില് 9th ലെസണില് നമ്മൾ പറയുന്നത് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ഭഗവാന്റെ ധാമത്തിലാണെങ്കിൽ പോലും നമ്മള് വീണ്ടും ക്ഷീണം പുണ്യം നമ്മളുടെ ക്ഷീണിക്കുമ്പോൾ നമ്മള് മർത്യലോകത്തിൽ വന്ന് പിറക്കും. ഗോലോകധാമത്തിലാണെങ്കിലോ നമ്മൾ അത്രത്തോളം പ്യുവറായിട്ടുണ്ടാകും. ആസുരീം യോനിമാപന്ന മൂഢാജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്തെയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തി പുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികമധികം നിമിഷങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഭഗവാൻ പറയുന്നു, അവർക്ക് ഒരിക്കലും അവർക്ക് എന്തുണ്ടാവില്ല. ഒരു സെക്കൻഡ്. അപ്പം അവര് തതോ യാന്ത്യധമാം ഗതി, അധമമായിട്ടുള്ള ഗതിയിലേക്ക് അവര് താഴ്ത്തപ്പെടുന്നു. ഭഗവാൻ പറയുന്നു അവർക്ക് ഒരിക്കലും ഉന്നതി ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ സോറി, എന്റെ ഫോൺ ഹാങ് ആയി, ഒരു സെക്കൻഡ്. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക പ്ലീസ്. ഓക്കെ. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധ സദാ ലോഭ തസ്മാദേത്രയം ത്യജേത്. നരകത്തിന് 3 കവാടങ്ങളുണ്ട്, 3 ഡോറുണ്ട്. കാമം, ക്രോധം, ലോഭം എന്ന് പറയുന്നതാണ് നരകത്തിന്റെ 3 കവാടങ്ങൾ. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും കാമക്രോധ സദാലോഭ തസ്മാത് ഏതത്രയം ത്യജേത്. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ ഈ 3നെയും ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ അവ ആത്മാവിന്റെ ദ്വാരം നാശനമാത്മനഃ, ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. എന്തൊക്കെയാണ് നമ്മളുടെ നരകത്തിന്റെ ദ്വാരം എന്ന് പറയുന്നത്? കാമ, ക്രോധ, സദാലോഭ. കാമവും ക്രോധവും ലോഭവും. ആസക്തി എന്ന് പറയുന്നതും ക്രോധം എന്ന് പറയുന്നതും ലോഭം, ഓവറായിട്ട് അത് തന്നെ വേണം എന്നുള്ള ആ ഒരു ഇതൊക്കെ നമ്മള് ഷുവറായിട്ടും വർജിക്കണം. ഏതേർവിമുക്ത കൗന്തെയ തമോദ്വാരേ സ്ത്രീഭിർനരഃ ആചരത്യാത്മനശ്രേയ തതോ യാതി പരാം ഗതിം. ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന്, കാമം, ക്രോധം, ലോഭം എന്നിവയിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന ആചരത്യാത്മനശ്രേയ, ആത്മാവിന് ശ്രേയസ്കരമായിട്ടുള്ളത് ചെയ്ത് തതോ യാതി പരാം ഗതിം, അത് ചെയ്തതിനു ശേഷം പരമമായിട്ടുള്ള ഗതി, എന്റെ പരമപദത്തിലെത്തും. ഭഗവാൻ വാക്കു കൊടുക്കുന്നു. നമ്മള് ഈ 3 കാര്യങ്ങളെ ത്യജിച്ചു കഴിഞ്ഞ് നമ്മള് നല്ല കർമ്മങ്ങൾ ആചരിച്ചുകൊണ്ട്, കേട്ടുകൊണ്ട് മാത്രമല്ല, കേൾക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ നന്നാവില്ല, നമ്മളത് അപ്ലൈ ചെയ്യുക, നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക. എന്നാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ തതോ യാതി പരാംഗതി. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ സാധിക്കും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. കൃഷ്ണനാണ് സർവം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് യാതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരകഃ. ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ ആരാണോ പ്രവർത്തിക്കുന്നത്, നസസിദ്ധിയും അവാപ്നോതി, അവർക്ക് സിദ്ധിയുണ്ടാവില്ല, സുഖമുണ്ടാവില്ല. ന പരാംഗതി, ന സുഖം ന പരാംഗതി, അവർക്ക് പരമലക്ഷ്യ പ്രാപ്തിയോ സുഖം പോലുമോ ഉണ്ടാവില്ല. ശാസ്ത്രമനുസരിച്ച്, ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച്, എന്താണ് ശാസ്ത്രം എന്ന് പറയുന്നത്? നമ്മളുടെ 4 വേദങ്ങൾ നമ്മളുടെ ശാസ്ത്രമാണ്. 108 ഉപനിഷത്തുകളും നമ്മളുടെ ശാസ്ത്രമാണ്. ആഗമ നിഗമങ്ങളാകുന്ന എല്ലാം നമ്മളുടെ
ശാസ്ത്രങ്ങൾ തന്നെയാണ്. നമ്മളുടെ 18 പുരാണങ്ങളുണ്ട്, കുറേയധികം ധാരാളം ഉപപുരാണങ്ങളുണ്ട്. അത് മാത്രമല്ല, അതിന്റെ ഉപമായിട്ടുള്ള സബായിട്ടുള്ള കാര്യങ്ങൾ ഇതില് എല്ലാത്തിലും ഉണ്ട്. വേദങ്ങൾക്കാണെങ്കിലും വേദാന്തമുണ്ട്, ഉപനിഷത്തുകൾക്കാണെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. അപ്പം അതെല്ലാമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അത് പ്രകാരമായിരിക്കണം നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ഭഗവാൻ പറയുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതാണ്, ശാസ്ത്രം അനുസരിച്ച് പ്രവർത്തിക്കുക. അതല്ലാതെ പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുര, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് അറിയില്ലെങ്കിൽ അവരെ അസുരന്മാരെന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കൃതയുഗത്തില് സത്യയുഗത്തില് 2 പ്ലാനറ്റ്സിലായിരുന്നു ഭഗവാൻ ഹിരണ്യാക്ഷനെ വന്ന് വരാഹസ്വാമിയായിട്ട് വധിച്ചു. രാമൻ പോയിട്ട് രാവണനെ വധിച്ചു. അടുത്തടുത്ത ഇതിലായിരുന്നു, കൺട്രീസിലായിരുന്നു. കുരുക്ഷേത്രത്തിലാണെങ്കിലോ രണ്ടാളും ഒരേ കുടുംബത്തിൽ തന്നെയായിരുന്നു. അപ്പം ഇപ്പോഴാണെങ്കിലോ ഇപ്പൊ നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരേ ആളില് തന്നെയാണ് ഈ നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തും ഇഹാർഹസി. എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി സ്ഥാപിക്കും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകാണ്. തസ്മാശാസ്ത്രം പ്രമാണം തേ, ശാസ്ത്രത്തെ പ്രമാണമായിട്ട് കരുതി. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എങ്ങനെയാ അറിയുക? ഇപ്പൊ ചിലവര് ചോദിക്കും, പൂജാ റൂമിൽ എവിടേക്കാ നാളികേരം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഈ സൈഡ് എങ്ങോട്ടാ വെക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, അതെങ്ങനെയാ ചെയ്യേണ്ടത്, വിളക്ക് കൊളുത്താമോ, പിരീസിന്റെ സമയത്ത് വിളക്ക് കൊളുത്താമോ, ഇങ്ങനെയുള്ള ഡൗട്ട്സ് ഒക്കെ നമുക്ക് ധാരാളം ഉണ്ടാകും നോർമലായിട്ട് ജീവിക്കുന്നവർക്ക്. എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ നമ്മള് എല്ലാ ശാസ്ത്രം വേദമൊക്കെ എടുത്ത് പഠിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. നമ്മൾ പുരോഹിതനോട് ചോദിച്ച് മനസ്സിലാക്കുക, ഗുരുവിനോട് ചോദിച്ച് മനസ്സിലാക്കുക, എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടാത്തത്. ഗുരു നമ്മള് ഇതില് പറഞ്ഞിട്ടുണ്ട്, എന്താണ് വിധി പ്രകാരം തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി ജ്ഞാനം ജ്ഞാനിന തത്വദർശന. ഉപദേശിക്കാനുള്ള അർഹത അവർക്കുണ്ട്. അവര് ജ്ഞാനം മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഇതുപോലുള്ള ആചാര്യന്മാരെ നമുക്ക് വേണ്ടിയിട്ട് ധാരാളം റൂൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ധാരാളം കാര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക, ഗുരുവിനോട് ചോദിച്ചിട്ട്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദ സംഹിതകൾക്ക് നൽകാവുന്ന അത്രയും അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നിട്ടുണ്ട്. അതിനുശേഷം ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം കഴിക്കാനുമാണ് അദ്ദേഹം ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യം നേരാവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതായിരുന്നു 16th ലെസൺ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. 16 ലെസൺസ് ആയി. നമ്മളുടെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മൾ മിസ് ചെയ്തത്. നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് അസുരന്മാരും ദേവന്മാരും എന്നുള്ളതാണ് ഈ ഇതിൽ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം തതോയാന്ത്യ ധമാം ഗതി, അധമഗതികളിലേക്ക് നമ്മൾ പോകും. അസുര ഗുണങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നാൽ അതല്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാകും? നമ്മൾക്ക് പരാംഗതി, പരമഗതിയാണ് ഭഗവാൻ പറയുന്നത്. അപ്പം നമ്മള് ആ ഒരു സ്ലൈഡ് മിസ്സായിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഹരേ കൃഷ്ണ. ചോദിക്കാനുണ്ടെങ്കിൽ ഹരേ കൃഷ്ണ. ഓക്കെ, ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഫൈൻഡ് അപ്പ് ചെയ്യാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കുക, അല്ലെങ്കിൽ യൂട്യൂബ് ഒന്ന് നോക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. ക്വിസ് എല്ലാവരും ചെയ്യുക മസ്റ്റായിട്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വിജയമാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, വൈൻഡപ്പ് ചെയ്യാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.